हेलो सर, सर सर ऑडियो वीडियो क्लियर ला सर, यस ऑडियो वीडियो क्लियर ला सर, स्ट्रीम ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. വിനീത് ആണോ? ആ യെസ് സർ യെസ് സർ ആ സർ ഓഡിയോ വീഡിയോ ഇടയ്ക്ക് ആവുന്നുണ്ട് സർ. വീഡിയോ കിട്ടുന്നില്ല. വീഡിയോ ഇല്ല സർ. വീഡിയോ ഇല്ല സർ. ഓഡിയോയും വ്യക്തമല്ല സർ. हेलो यस सर, इट क्लियर नाउ? वीडियो इल्ल सर. वीडियो इल्ल सर. नो वीडियो. बैंडविड्थ लो എന്നാണ് കാണിക്കുന്നത്. നെറ്റ് സ്പീഡ് കുറവാണ്. Okay, how is it now? Enga undu ippo video illa sir. Video illa sir. Audio clear? Yes, video ippo vannu. Okay, so we'll start with the section 13 of NI Act. Section 13 of NI Act lana parnirikkunnathu which all are the negotiable instruments. So as per NI Act there are three instruments which are treated as negotiable instruments, that are promissory note, bill of exchange and check. So as per NI Act, if any question is asked how many negotiable instruments are there as per NI Act, there are three negotiable instruments, that are promissory note, bill of exchange and check. Now we will come to one by one. What is promissory note? What is bill of exchange? What is check? First we will see promissory note. Promissory note is defined in section 4 of NI Act. Promissory note is defined in section 4 of NI Act. Section 4 of NI Act defines a promissory note as an instrument in writing containing an unconditional undertaking signed by the maker to pay a certain sum of money only to or to the order of a certain person. So that is the definition. A definition ningalku muluvanayittu kaanada padichu vekkan buddhimuttundengil we'll break it into different points. First one is, it is an instrument in writing. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ഇൻസ്ട്രുമെന്റ്സും ഇറ്റ് ഷുഡ് ബി ഇൻ റൈറ്റിംഗ് എന്നുള്ള ഡെഫിനിഷനിൽ വരും. സോ ഏത് എങ്കിൽ വേണം ഇത് എഴുതേണ്ടത് എന്നൊന്നും പറയുന്നില്ല. ഓക്കെ, സോ ഡി പി എൻ, ഇറ്റ് ഇസ് എൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ്. സെക്കൻഡ് വൺ ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്, അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ്. It is an unconditional undertaking. ഇത് ജെ ഐ ബിക്കും അതുപോലെ തന്നെ ഇന്റേണൽ പ്രൊമോഷനും ഒക്കെ സാധാരണ ഇതിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രോമിസറി നോട്ട്, ഇറ്റ് ഇസ് അൻ അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ്. തേർഡ് വൺ ഈസ് സൈൻഡ്. ഹു ഈസ് സൈനിങ്? സൈൻഡ് ബൈ ദ മേക്കർ. സോ ദ പ്രോമിസറി നോട്ട് ഈസ് സൈൻഡ് ബൈ ദ പേഴ്സൺ ഹു ഈസ് മേക്കിംഗ് ഇറ്റ്. Signed by the maker. Endana undertaking? What is his undertaking? To pay a certain sum of money. Certain sum of money. Po in oru oru promissory note nathu undertaking maker kodukkunnathu
he will pay a certain sum of money. A certain sum of money nu paranjal amount krithyamayirikanam, approximately 1 lakh rupees, about 10,000 rupees. Angane oru promissory note ezhudanayitte pattilla. So to pay a certain sum of money, money pay cheyan venditulla oru instrument aanu promissory note. ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്? ഒൺലി ടു ഓർ ടു ദ ഓർഡർ ഓഫ് എ സർട്ടൻ പേഴ്സൺ. സോ ഹിയർ ഓൾസോ വെരി ഇമ്പോർട്ടൻ്റ്, ദ പേഴ്സൺ ഹൂ ഈസ് ഗോയിങ് ടു റിസീവ് ദ മണി, ദറ്റ് പേഴ്സൺ ഷുഡ് ബി സർട്ടൻ. സർട്ടൻ പേഴ്സൺ ഇല്ലാത്ത ഒരാളിന്റെ പേരില്ല ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ടാകാൻ പറ്റും. ഷുഡ് ബി എ സർട്ടൻ പേഴ്സൺ ഓർ ടു ദി ഓർഡർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ് ഓർ ടു ദ ബെയറർ. ഇതാണ് നമ്മളുടെ ഡെഫിനിഷൻ. ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് ആൻ അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് സൈൻഡ് ബൈ ദ മേക്കർ ടു പേ എ സർട്ടൻ സം ഓഫ് മണി ഒൺലി ടു ഓർ ടു ദി ഓർഡർ ഓഫ് എ സർട്ടൻ പേഴ്സൺ ഓർ ടു ദ ബെയറർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇറ്റ് മസ്റ്റ് ബി ഇൻ റൈറ്റിംഗ്, അൺകണ്ടീഷണൽ ഓർഡർ ആണ്, സോറി അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് ആണ്, ഇത് മേക്കർ സൈൻ ചെയ്യണം, അവിടെ എമൗണ്ട് സെർട്ടൻ ആയിരിക്കണം, പേ സെർട്ടൻ ആയിരിക്കണം, ഇറ്റ് ക്യാൻ ബി ഓർഡർ ഓർ ബെയറർ. ഇതാണ് ഒരു പ്രോമിസറി നോട്ടിലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. സാധാരണ ഇതിൽ ബാങ്കിൽ നമ്മൾ ഫെസ്റ്റിവൽ ലോണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിമാൻഡ് ലോൺ അഗൈൻസ്റ്റ് എഫ് ഡി ഒ ഏതെങ്കിലും ഒരു ലോൺ എടുക്കുമ്പോൾ നമ്മൾ ഒരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് നമ്മൾ സൈൻ ചെയ്യും. അവിടെ പ്ലേസ് ഉണ്ടാവും, ഡേറ്റ് ഉണ്ടാവും, ഓൺ ഡിമാൻഡ്, നിങ്ങൾ അത് പോയി വായിക്കണം. ഓൺ ഡിമാൻഡ് ഐ പ്രോമിസ് ടു പേ സോ ആൻഡ് സോ ബാങ്ക് എ സം ഓഫ് റുപ്പീസ് at interest rate, if it is there, that also will be mentioned. ഇങ്ങനെയാണ് ഒരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് ഉണ്ടാവുക. നമ്മളൊരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് ബാങ്കിൽ എക്സിക്യൂട്ട് ചെയ്തിട്ട് ഒരു ലോൺ എടുക്കുമ്പോൾ അതൊന്ന് വായിച്ചു നോക്കുക. സോ അവിടെ മനസ്സിലാകും വി ആർ ദ മേക്കർ, നമ്മളാണ് അത് സൈൻ ചെയ്യുന്നത്. സോ മേക്കറിനെ ഹി ഈസ് ഗിവിംഗ് എ പ്രോമിസ് ഓർ അണ്ടർടേക്കിംഗ്, ഐ പ്രോമിസ് ടു പേ ദ ബാങ്ക്. സോ പ്രോമിസർ എന്നും നമുക്ക് പ്രോമിസർ എന്നും നമുക്ക് ഈ ഒരു മേക്കറിനെ പറയാം. സോ ഫസ്റ്റ് ഒരു ഡി പി എൻ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പ്ലേസ് ഉണ്ടാവും, ഡേറ്റ് ഉണ്ടാവും, പിന്നെ ഐ ഓൺ ഡിമാൻഡ് ഐ പ്രോമിസ് ടു പേ ഈ എമൗണ്ടുകളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവിടെ സൈൻ ചെയ്യും. അതുപോലെ തന്നെ സാധാരണ ഇതിൽ ഈ ഭാഗത്തായിരിക്കാം ഒരു റവന്യൂ സ്റ്റാമ്പ് ഉണ്ടാവും, എന്നിട്ട് അതിൻ്റെ പകുതി അപ്പുറത്തോട്ട് സൈൻ ചെയ്യണമെന്ന് പറയും. മിക്ക ബാങ്കുകളുടെയും ഡി പി എന്നിലെ പ്രസന്റ്മെന്റ് വേവ്ഡ് എന്നൊരു ക്ലോസ് സാധാരണ ഗതിയിൽ ഉണ്ടാവാറുണ്ട്. പ്രസന്റ്മെന്റ് വേവ്ഡ്, പ്രസന്റ്മെന്റ് വേവ്ഡ് ഇതെന്താണെന്നുള്ളത് ഈ ഒരു ക്ലോസ് എന്തിനാണ് എഴുതി ചേർക്കുന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ വേറെ ഒരു സെക്ഷനിലൂടെ പഠിക്കണം. സെക്ഷൻ 64 ഓഫ് എൻ ഐ ആക്ട്. 64 ഓഫ് എൻ ഐ ആക്ട് പറയുന്നത് ഓൾ ഇൻസ്ട്രുമെന്റ്സ് ഓർ പേയ്മെന്റ്. ഇപ്പൊ ബാങ്ക് ഡി പി എൻ ധാരാളം ആൾക്കാരുടെ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, അതിന്റെ പേയ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാങ്ക് ഹാസ് ടു പ്രസന്റ് ടു ദ മേക്കർ ഓർ ദ ഡ്രോയി. അതാണ് ഈ സെക്ഷൻ 64 പറയുന്നത്. സെക്ഷൻ 64 അനുസരിച്ചിട്ട് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിന്റെ ഡി പി എൻ ആണെങ്കിൽ, പ്രോമിസറി നോട്ട് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പേയ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇറ്റ് ഷുഡ് ബി പ്രസന്റഡ് ടു ദ മേക്കർ ഓർ ദ പ്രോമിസർ. സോ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ഡി പി എൻ എടുക്കുമ്പോൾ അല്ലെ പ്രോമിസറി നോട്ട് എടുക്കുമ്പോൾ ഇത് ഓരോ ഡ്യൂ ഡേറ്റിലും ഇവരെ കൊണ്ട് പ്രസന്റ് ചെയ്യുക, അത് പ്രാക്ടിക്കലി അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ ഒരു ക്ലോസ് പ്രസന്റ്മെന്റ് വേവ്ഡ് ക്ലോസ് നമ്മൾ ഡി പി എന്നിൽ എടുക്കുന്നത്. ഇത് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് നാളെ പോയിട്ട് ബാങ്കിൽ ഒരു ഡി പി എൻ എടുത്ത് നോക്കണം, അതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം കാണും. അടുത്ത ഒരു കാര്യമാണ് നമ്മൾ സ്റ്റാമ്പ് ചെയ്യണം. അപ്പൊ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ
ഡി പി എൻ അല്ലെ പ്രോമിസറി നോട്ട് സ്റ്റാമ്പ്ഡ് ആയിരിക്കണമെന്ന് സ്റ്റാമ്പ് ആക്ട് പറയുന്നുണ്ട്. അവിടെ നമ്മൾ പകുതി പുറത്തോട്ട് ഇട്ടിട്ടുള്ള ഒരു സിഗ്നേച്ചർ വാങ്ങിക്കുന്നത് എന്താ വെച്ചുകഴിഞ്ഞാൽ, ബൈ ചാൻസ് ഇനി സ്റ്റാമ്പ് ഇളകിപ്പോയി കഴിഞ്ഞാലും കോടതി ചെല്ലുമ്പോൾ മറ്റേയാൾ വാദിക്കാൻ പാടില്ല ഇത് അൺസ്റ്റാമ്പ്ഡ് ആണെന്ന്. അറ്റ് ദ ടൈം ഓഫ് എക്സിക്യൂഷൻ ഇറ്റ് വാസ് പ്രോപ്പർലി സ്റ്റാമ്പ്ഡ് എന്നുള്ളത് ബാങ്കിന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ നമ്മൾ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് പകുതി സിഗ്നേച്ചർ പുറത്തേക്ക് ഉള്ള രീതിയിലുള്ള സിഗ്നേച്ചർ മേടിക്കുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് രണ്ട് സിഗ്നേച്ചർ നമ്മൾ പ്രോമിസറി നോട്ടിൽ, ഒന്ന് നമ്മൾ മേക്കറായിട്ടും അത് കഴിഞ്ഞിട്ട് ഈ ഒരു ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇറ്റ് ഈസ് പ്രോപ്പർലി സ്റ്റാമ്പ്ഡ് എന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റവന്യൂ സ്റ്റാമ്പിൽ ഒരു സിഗ്നേച്ചർ കൊടുക്കും. സോ ഇതാണ് പ്രോമിസറി നോട്ട്. പ്രോമിസറി നോട്ടിനെ പറ്റി നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഇറ്റ് മസ്റ്റ് ബി, ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇറ്റ് ഈസ് ആൻ അണ്ടർടേക്കിംഗ്, അത് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം. ഇറ്റ് ഈസ് എ പ്രോമിസ്, ഐ പ്രോമിസ് ടു പേ ദ ബാങ്ക്, ഞാൻ പ്രോമിസ് ചെയ്യാണ്. സോ ഇറ്റ് ഈസ് ആൻ അണ്ടർടേക്കിംഗ് കമ്മിങ് ഫ്രം ദ മേക്കർ ഓർ പ്രോമിസർ. എന്ത് അണ്ടർടേക്കിംഗ് കൊടുക്കുന്നത്? ഐ വിൽ പേ എ സർട്ടൻ സം ഓഫ് മണി. ആർക്ക് കൊടുക്കും ഇത്? ആർക്കാണോ ഈ ഡി പി എൻ എഴുതി കൊടുത്തിരിക്കുന്നത് ആ ആളിനോ, ബാങ്കിനോ, അല്ലെങ്കിൽ ബാങ്ക് പറയുന്ന ആളിനോ കൊടുക്കും? അതല്ലെങ്കിൽ ബെയറർ ഓഫ് ദ പ്രോമിസറി നോട്ടിന് ഞാൻ ഈ എമൗണ്ട് തന്നുകൊള്ളാം എന്ന് പറയുന്നതാണ് ഡിമാൻഡ് പ്രോമിസറി നോട്ട്. അതിനകത്ത് പിന്നെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉള്ള രണ്ട് കാര്യങ്ങൾ, നമ്മളൊരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് ബാങ്കിൽ എടുക്കുമ്പം കാണുന്ന രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഒന്ന്, പ്രസന്റ്മെന്റ് വേവ്ഡ് ക്ലോസ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രസന്റ്മെന്റ് വേവ്ഡ് ക്ലോസ് അതിനകത്ത് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, സെക്ഷൻ 64 അനുസരിച്ചിട്ട് എല്ലാ ഇൻസ്ട്രുമെന്റ്സും പ്രസന്റ് ചെയ്തെങ്കിൽ മാത്രമേ പേയ്മെന്റ് നടക്കുകയുള്ളൂ. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ലോൺ കൊടുക്കുമ്പം ഇത്രയധികം ഡി പി എൻ അതാത് ദിവസങ്ങളിൽ നമുക്ക് കൊണ്ട് പ്രസന്റ് ചെയ്യുകയും അതിൻ്റെ പ്രസന്റ്മെന്റിനുള്ള പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പ്രസന്റ്മെന്റ് വേവ്ഡ് ക്ലോസ് അതിനകത്ത് ചേർക്കുന്നു. പിന്നെ ഇറ്റ് പ്രോപ്പർലി സ്റ്റാമ്പ്ഡ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാമ്പ് ഒട്ടിക്കുകയും അതിനകത്ത് സിഗ്നേച്ചർ ഇടുമ്പോൾ കുറച്ച് ഭാഗം പുറത്തോട്ട്, എന്ന് വെച്ചാൽ നമുക്ക് മറ്റേതുമായിട്ട് ടാലിയാക്കി കോടതിയിൽ പ്രൂവ് ചെയ്യണം ഇറ്റ് വാസ് പ്രോപ്പർലി ഓർ അഡിക്വേറ്റ്ലി സ്റ്റാമ്പ്ഡ് അറ്റ് ദ ടൈം ഓഫ് എക്സിക്യൂഷൻ. ഇതാണ് പ്രോമിസറി നോട്ട്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് സെക്ഷൻ 5 ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഇസ് ഡിഫൈൻഡ് ഇൻ സെക്ഷൻ 5 ഓഫ് എൻ ഐ ആക്ട്. ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് ആൻ അൺകണ്ടീഷണൽ ഓർഡർ സൈൻഡ് ബൈ ദ സെക്ഷൻ 5 ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് ആൻ അൺകണ്ടീഷണൽ ഓർഡർ ഡയറക്ടിങ് എ സർട്ടൻ പേഴ്സൺ ടു പേ എ സർട്ടൻ സം ഓഫ് മണി ഒൺലി ടു ഓർ ടു ദി ഓർഡർ ഓഫ് എ സർട്ടൻ പേഴ്സൺ. അതാണ്. സോ ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് ആൻ അൺകണ്ടീഷണൽ ഓർഡർ ഇറ്റ്സ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് ആൻ അൺകണ്ടീഷണൽ ഓർഡർ ഡയറക്ടിങ് എ സർട്ടൻ പേഴ്സൺ ടു പേ എ സർട്ടൻ സം ഓഫ് മണി. സോ ഇറ്റ് ഈസ് ഡയറക്ടിങ് എ സർട്ടൻ പേഴ്സൺ എ സർട്ടൻ ഇവിടെയും പ്രോമിസറി നോട്ട് പോലെ തന്നെ സർട്ടൻ സം ഓഫ് മണി ടു എ സർട്ടൻ പേഴ്സൺ, ബാക്കിയെല്ലാം സെയിം ആണ്. ടു എ സർട്ടൻ പേഴ്സൺ ഓർ ഹിസ് ഓർഡർ ഓർ ബെയറർ. ഓക്കെ, സോ ഇതാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച്. ഇപ്പൊ ബിൽ ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് കുറച്ചുകൂടെ ക്ലിയർ ആവും. പ്രോമിസറി നോട്ട്, ബിൽ ഓഫ് എക്സ്ചേഞ്ച്, പ്രോമിസറി നോട്ട് ആൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇത് സെക്ഷൻ 4, ഇത് സെക്ഷൻ 5. രണ്ടാമത്, രണ്ടും ഇൻ റൈറ്റിംഗ് ആണ്, ഇവിടെയും റൈറ്റിംഗ് ആണ്. മൂന്നാമത്, ഇറ്റ് ഈസ് ആൻ അണ്ടർടേക്കിംഗ്, ഇറ്റ് ഈസ് ആൻ ഓർഡർ. സോ ഈ ഡിഫറൻസ് പരീക്ഷകൾക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ആൻ ഓർഡർ, എന്തിനു വേണ്ടിയിട്ടാണ്? ടു പേ എ സർട്ടൻ സം ഓഫ് മണി.
to a certain person or to the order of that person or to the bearer. Okay, so ഇവിടെ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഇവിടെ അണ്ടർടേക്കിംഗ് ആണ്, ഇവിടെ ഓർഡർ ആണ്. അടുത്തൊരു ഡിഫറൻസ് എന്ന് പറയുന്നത്, ഇതിനകത്ത് ഡിഫറൻസുകൾ മാത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പ്രോമിസറി നോട്ടിലെ രണ്ട് പാർട്ടീസ് ആണുള്ളത്. ടു പാർട്ടീസ്, ദാറ്റ് ഈസ് മേക്കർ ഓർ പ്രോമിസർ, മേക്കർ ഓർ പ്രോമിസർ ആൻഡ് pay. Here there are three parties. So idum examination ku choikkarullana promissory note il there are two parties, whereas in the case of bill of exchange there are three parties. Adu onna drawer, drawee and pay. So idana ബില്ല് ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇറ്റ് ഈസ് ആൻ അണ്ടർടേക്കിംഗ്, ദിസ് ഈസ് ആൻ ഓർഡർ. അടുത്തത്, ദേർ ആർ ടു പാർട്ടീസ്, ഹിയർ ദേർ ആർ ത്രീ പാർട്ടീസ്, മേക്കർ ആൻഡ് പ്രോമിസർ ആൻഡ് പേ. ഹിയർ ഡ്രോയർ, ഡ്രോയി ആൻഡ് പേ, ഡ്രോയർ, ഡ്രോയി ആൻഡ് പേ. നമുക്ക് ചെക്കിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ആദ്യം പ്രൊമിസർ നോട്ടിനെ പറ്റിയും ബില്ല് ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റിയും കുറച്ചുകൂടെ, പ്രൊമിസർ നോട്ട് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, ഇനിയും ബില്ല് ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. അതിനകത്ത് ഒന്നാമത്തേത്, സെക്ഷൻ സെവനിൽ പറഞ്ഞിട്ടുണ്ട്, ഹൂ ഈസ് എ ഡ്രോയർ, ഹൂ ഈസ് എ ഡ്രോയി, ഹൂ ഈസ് എ ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്, then who is an acceptor, sir idu visible avunnilla sir, acceptor for owner, excuse me sir, endana kaanilla visible avunnilla, video kaanunnilla, clarity video undu sir pakshe clear illa, board korchu blurred aanu. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് ഒന്നുകൂടെ ഒന്ന് വലുതായിട്ട് എഴുതാം. ഞാൻ പറയുന്നത് പറയുമ്പോൾ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ പറ്റും. ബില്ല് ഓഫ് എക്സ്ചേഞ്ച് അല്ല, ബില്ല് ഓഫ് എക്സ്ചേഞ്ച് അല്ല, സെക്ഷൻ സെവൻ ഓഫ് എൻ ഐ ആക്ട്, സെക്ഷൻ സെവൻ ഓഫ് എൻ ഐ ആക്ടിലാണ് പറഞ്ഞിരിക്കുന്നത് ഹൂ ഇസ് എ ഡ്രോയർ, ഹൂ ഇസ് എ ഡ്രോയി, ഹൂ ഇസ് എ ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്, ഹൂ ഇസ് എൻ അക്സെപ്റ്റർ ആൻഡ് ഹൂ ഇസ് വാട്ട് ഇസ് അക്സെപ്റ്റൻസ് ഫോർ ഓണർ. ഡ്രോയർ എന്ന് പറയുന്നത് ഒരു ബില്ല് ഓഫ് എക്സ്ചേഞ്ചിലെ who is to receive the money, arana draw cheyyunnathu, drawee is the person liable to pay the money. Appo ee oru bill of exchange le drawer allengil drawer parayna aaline ennu parayna pay, but drawer can be the pay also. ഡ്രോയർക്കോ അല്ലെ ഡ്രോയർ പറയുന്ന ആളിനോ എമൗണ്ട് റിസീവ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടായിരിക്കും. ഡ്രോയി എന്ന് പറയുന്ന ആളാണ് ഒരു ബില്ല് ഓഫ് എക്സ്ചേഞ്ചിലെ എമൗണ്ട് പേ ചെയ്യാൻ ലൈബിൾ ആയിട്ടുള്ളത്. ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ് എന്ന് പറയുന്നത് ബില്ല് ഓഫ് എക്സ്ചേഞ്ചിൽ ഈ ഡ്രോയിയുടെ പേരല്ലാതെ ഒരാളുടെ പേരൂടെ ഇൻ കേസ് ഓഫ് നീഡ് നമുക്ക് പ്രസന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളുടെ പേര് വെക്കുകയാണെങ്കിൽ ആ ആളിൻ്റെ പറയുന്നതാണ് ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്. അക്സെപ്റ്റർ, അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് ചെയ്യുന്നത് ഡ്രോയർ, ഡ്രോയി ആണ്. ഒരു ബില്ല് ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോയി ഹാസ് ടു അക്സെപ്റ്റ് ദാറ്റ് ബിൽ, ഡ്രോയി ഹാസ് ടു അക്സെപ്റ്റ് ദാറ്റ് ബിൽ. അക്സെപ്റ്റൻസ് ഫോർ ഹോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബില്ല് നോൺ അക്സെപ്റ്റൻസ് കൊണ്ട് റിട്ടേൺ ആയി, അങ്ങനെയാണെങ്കിൽ ഈ ഡ്രോയറുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഓണർ
പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടുത്ത ഒരാള് ഇത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ആളിന് പറയുന്ന പേരാണ് അക്സെപ്റ്റൻസ് അക്സെപ്റ്റർ ഫോർ ഓണർ. ഇതൊക്കെ നമ്മൾ തിയറി ആയിട്ട് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചിരുന്നാൽ മതി. ഡ്രോയർ, ഇത് ഡ്രോയർ, ഡ്രോയി, ദെൻ ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്, അക്സെപ്റ്റർ ആൻഡ് അക്സെപ്റ്റൻസ് ഫോർ ഓണർ ഓർ അക്സെപ്റ്റർ ഫോർ ഓണർ. സോ ഇവിടെ പരീക്ഷയ്ക്ക് കഴിഞ്ഞ December 2020 ജെഎംഎൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡ്രോയർ ക്യാൻ ഓൾസോ ബി അല്ലെങ്കിൽ പേയി. അതിന്റെ ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഞാൻ ഓർക്കുന്നില്ല. ഡ്രോയർ ക്യാൻ ബി പേയി ഓൾസോ, അതാണ് ആൻസർ വരേണ്ടിയിരുന്നത്. ഡ്രോയർ ക്യാൻ ബി പേയി ഓൾസോ ഇൻ ദ ഇൻ എ ബിൽ ഓഫ് എക്സ്ചേഞ്ച്. ഡ്രോയർ ക്യാൻ ബി ദ പേയി ഓൾസോ ഇൻ എ ബിൽ ഓഫ് എക്സ്ചേഞ്ച്. നമ്മൾ സെക്ഷൻ 7 കണ്ടത് ഡ്രോയർ എന്ന് പറയുന്ന ആരാണ്, ആ ഒരു ബില്ല് ഡ്രോ ചെയ്യുന്ന ആളാണ്. ആ ആളോ ആ ആളിനോ അല്ലെങ്കിൽ ആ ആൾ പറയുന്ന ഒരാൾക്കോ ആണ് ഈ ഒരു ബില്ലിലെ എമൗണ്ട് റിസീവ് ചെയ്യാനുള്ള റൈറ്റ്. ഡ്രോയി എന്ന് പറയുന്നത് ദ പേഴ്സൺ ഓൺ ഹൂം ദ ബിൽ ഈസ് ഡ്രോൺ ആൻഡ് ദാറ്റ് പേഴ്സൺ ഈസ് ലയബിൾ ടു മേക്ക് ദ പേയ്മെന്റ്. ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്, ആ വാക്ക് പറയുന്നത് പോലെ തന്നെ ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലിനകത്ത് ഡ്രോയിയുടെ പേരല്ലാതെ മൂന്നാമതൊരാളുടെ പേരൂടെ ചേർക്കുകയാണ് ഇൻ കേസ് ഓഫ് നീഡ് അക്സെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പേയ്മെന്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടോ ആ ആളിന് പറയുന്നതാണ് ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്. ദെൻ അക്സെപ്റ്റർ, ഒരു ബില്ല് ഡ്രോ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രോയി അക്സെപ്റ്റ് ചെയ്യുമ്പം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വിളിക്കുന്നതാണ് അക്സെപ്റ്റർ. അക്സെപ്റ്റൻസ് ഫോർ ഓണർ എന്ന് പറയുന്നത് ഒരു ബില്ല് റിട്ടേൺ ആയി കഴിഞ്ഞാൽ, നോൺ അക്സെപ്റ്റൻസ് വഴി എങ്ങനെ ബില്ല് റിട്ടേൺ ആയി കഴിഞ്ഞാൽ ആരെങ്കിലും ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന ആരുടെയെങ്കിലും പിന്നെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്രാ പ്രൊട്ടസ്റ്റ് ആരെങ്കിലും കയറി അത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനാണ് അക്സെപ്റ്റൻസ് ഫോർ ഓണർ ആൻഡ് ആ ആളിനെ അക്സെപ്റ്റർ ഫോർ ഓണർ എന്നും വിളിക്കും. അപ്പം ഈ വാക്കുകളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കണം എക്സാമിനേഷന്. ഇത് വളരെ ഡ്രോയർ, ഡ്രോയി, ഡ്രോയി ഇൻ കേസ് ഓഫ് നീഡ്, അക്സെപ്റ്റർ ആൻഡ് അക്സെപ്റ്റൻസ് ഫോർ ഓണർ, ഇതെല്ലാം വരുന്നത് സെക്ഷൻ 7 സെക്ഷൻ 7. ഇനിയിപ്പോൾ ബിൽ ഓഫ് എക്സ്ചേഞ്ച്, ഈ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് പല ടൈപ്പിലുള്ള ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഉണ്ട്. ഇൻ ലാൻഡ് ബിൽ, ഫോറിൻ ബിൽ, ഇത് രണ്ടും ഇത് സെക്ഷൻ 11 പറഞ്ഞിരിക്കുന്നത്, ഇത് സെക്ഷൻ 12 പറഞ്ഞിട്ടുണ്ട്. വാട്ട് ഈസ് അൻ ഇൻലാൻഡ് ബിൽ, വാട്ട് ഈസ് എ ഫോറിൻ ബിൽ, ഇത് ജസ്റ്റ് എന്താണെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. അത് വേർഡ് തന്നെ നമുക്കറിയാം. ഇൻലാൻഡ് ബിൽ എന്ന് പറഞ്ഞാൽ ബിൽ ഓഫ് എക്സ്ചേഞ്ച് വിറ്റ് ഈസ് ഡ്രോൺ ആൻഡ് മെയ്ഡ് പേബിൾ ഇൻ ഇന്ത്യ ആൻഡ് ഡ്രോൺ ഓൺ എ സ്പെസിഫിക് പേഴ്സൺ റെസിഡന്റ് ഇൻ ഇന്ത്യ. അതല്ലാതെ വരുന്നതല്ല ഫോറിൻ ബില്ലും. സോ ഇൻലാൻഡ് ബിൽ ഈസ് ദർ, ഫോറിൻ ബിൽ ഈസ് ദർ. ഇൻലാൻഡ് ബിൽ ഡ്രോൺ അക്സെപ്റ്റഡ് ഇൻ ഇന്ത്യ ആൻഡ് ഡ്രോൺ ഓൺ എ പേഴ്സൺ ഹു ഈസ് റെസിഡന്റ് ഇൻ ഇന്ത്യ ആൻഡ് ഇറ്റ് ഈസ് പേബിൾ ഇൻ ഇന്ത്യ. സച്ച് ബിൽസ് ആർ നോൺ ആസ് ഇൻലാൻഡ് ബിൽ. എനി ബിൽ വിച്ച് ആർ നോട്ട് ക്ലാസിഫൈഡ് ആസ് ഇൻലാൻഡ് ബിൽ ഇറ്റ് ഈസ് നോൺ ആസ് ഫോറിൻ ബിൽ. ദെൻ ഡിമാൻഡ് ബിൽ ആൻഡ് ഇൻസാൻസ് ബിൽ. ഡിമാൻഡ് ബിൽ ഇത് സെക്ഷനാണ്, ഇത് സെക്ഷൻ 11 and 12. ഡിമാൻഡ് ബിൽ, ഡിമാൻഡ് ബിൽ എന്താണെന്ന് സെക്ഷൻ 19 പറയുന്നുണ്ട്. ആ സെക്ഷനൊന്നും നിങ്ങൾ പഠിച്ചു വെക്കണമെന്നില്ല, NI ആക്ടിന്റെ. ഞാൻ പറയുന്ന സെക്ഷനുകൾ മുഴുവൻ NI ആക്ടിന്റെ ആണ്. ഡിമാൻഡ് ബിൽ, ആ പേര് തന്നെ അറിയാം, ഇറ്റ് ഈസ് പേബിൾ ഓൺ ഡിമാൻഡ്. ഇറ്റ് ഈസ് പേബിൾ ഓൺ ഡിമാൻഡ്. യുസാൻസ് മീൻസ് പേയബിൾ ആഫ്റ്റർ എ പീരിയഡ് ഓഫ് ടൈം. That is usance bill. Usance bill means bills payable after a period of time. DP and DA bill. This is very important. DP means document against payment. Document against payment. DA means document
എഗൈൻസ്റ്റ് ആക്സെപ്റ്റൻസ്. ഇതെന്താണെന്നുള്ളത് ഞാൻ ഒരു എക്സാമ്പിൾ വഴി നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. ഇപ്പോൾ ഇൻലാൻഡ് ബിൽ എന്താണെന്ന് കണ്ടു, ഫോറിൻ ബിൽ, അത് സെക്ഷൻ 11 12 ഉണ്ട്. ഡിമാൻഡ് ബിൽ എന്താണെന്ന് നമ്മൾ കണ്ടു, സെക്ഷൻ 19 പറയുന്നുണ്ട്. പിന്നെ യുസാൻസ് ബിൽ, ഡി പി ബിൽ, ഡി എ ബിൽ. അടുത്തത് ക്ലീൻ ബിൽ, ദെൻ ഡോക്യുമെന്ററി ബിൽ, അതാണ് അടുത്ത രണ്ട് ബില്ല്. ക്ലീൻ ബിൽ ആൻഡ് ഡോക്യുമെന്ററി ബിൽ. ഡോക്യുമെന്ററി ബിൽ മീൻസ് ബിൽസ് വിൽ ബി അക്കംപനീഡ് ബൈ എ ഡോക്യുമെന്റ് ഓഫ് ടൈറ്റിൽ ടു ഗുഡ്സ്. So when a bill is accompanied by a document of title to goods, that bill is known as documentary bill. Clean bill, there will not be any document of title to goods. That is clean bill. Documentary bill means there will be a document of title to goods which will be accompanied to a bill. Then that is known as documentary bill. Then another two type of bills are there. That is trade bill and accommodation bill. Trade bill and accommodation bill. Trade bill bills are bills which are drawn and accepted for genuine trade transactions. Banks are dealing with the trade bills only. ബാക്കിയുള്ള ബില്ലുകളൊക്കെ വരാം, പക്ഷേ അക്കോമഡേഷൻ ബിൽ ഒരിക്കലും ബാങ്ക് എന്റർടൈൻ ചെയ്യില്ല. അക്കോമഡേഷൻ ബിൽ മീൻസ് ദർ നോട്ട് ബി ജെന്യൂൻ ട്രേഡ് ട്രാൻസാക്ഷൻ. ദീസ് ബിൽസ് ആർ ഡ്രോൺ ആൻഡ് അക്സെപ്റ്റഡ് ഫോർ ദ പർപ്പസ് ഓഫ് മ്യൂച്വൽ ഫിനാൻഷ്യൽ അക്കോമഡേഷൻ. മ്യൂച്വൽ ഫിനാൻഷ്യൽ അക്കോമഡേഷൻ, അവിടെ ഒരു ട്രേഡോ ഒരു സെയിലോ പർച്ചേസോ ഒന്നും നടന്നിട്ടുണ്ടാവത്തില്ല. ഒരാളിൻ്റെ അല്ലെ രണ്ടു പേരുടെ ഫിനാൻഷ്യൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഡ്രോ ചെയ്യുകയും അക്സെപ്റ്റ് ചെയ്യുന്ന ബില്ലുകളാണ് അക്കോമഡേഷൻ ബിൽ. ഇപ്പൊ നിങ്ങൾക്ക് അത് കൺഫ്യൂഷൻ വരരുത്, അക്കോമഡേഷൻ ബിൽ എന്താണെന്നുള്ളത്. അക്കോമഡേഷൻ ബിൽ എന്ന് പറയുന്നത് നമ്മൾ ബാങ്കുകൾ സാധാരണ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഫിനാൻസ് വരുമ്പോൾ, ബിൽ ഫിനാൻസ് വരുമ്പോൾ നമ്മൾ ട്രേഡ് ബില്ല്, ട്രേഡ് ബില്ല് തന്നെ ഈ ക്ലീൻ ബില്ലാവാം, ഡോക്യുമെന്ററി ബില്ലാവാം, ഡി പി ഡി എ, യുസാൻസ്, ഡിമാൻഡ്, ഇങ്ങനെയുള്ള എല്ലാ ബില്ലുകളും ആവാം. ഇപ്പൊ നിങ്ങൾ ഇത് നോട്ട് ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ആ ഒരു എക്സാമ്പിളിലൂടെ ഈ ഒരു ഇത്രയും ടൈപ്പ് ഓഫ് ബിൽ നിങ്ങൾക്ക് മനസ്സിലാവും. മിസ്റ്റർ എ അദ്ദേഹത്തിന് എറണാകുളത്ത് ഹീസ് ഹാവിങ് എ ഹീസ് എ ക്ലോത്ത് മർച്ചൻറ്റ് അല്ലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ്. ക്ലോത്ത് മർച്ചൻ്റ് എന്നാണ്, ടെക്സ്റ്റൈൽ ഷോപ്പ്. അദ്ദേഹത്തിന് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്. മിസ്റ്റർ ബി എന്ന് പറയുന്ന ആള് ചെന്നൈയിലെ ഹോൾസെയിൽ ഡീലർ, ടെക്സ്റ്റൈൽസ് കൊടുക്കും. എ പ്ലേസ് ആൻ ഓർഡർ ഫോർ റുപ്പീസ് 10 lakhs ടു ബി ഫോർ പർച്ചേസിംഗ് ടെക്സ്റ്റൈൽസ് ഫ്രം ബി. ബി എന്ത് ചെയ്യും? ബി ആ ഓർഡർ അനുസരിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യും. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഒന്നുകിൽ റോഡ് വഴി പാർസൽ സർവീസ് വഴി അയക്കും, അതല്ല എന്നുണ്ടെങ്കിൽ അത് റെയിൽവേ വഴി അയക്കാം. അത് ഏത് രീതിയിലാണെങ്കിലും ഹി വിൽ ബി ഡെസ്പാച്ചിങ് ദിസ് ഗുഡ്സ് ടു എറണാകുളം. ഓക്കെ, സോ ഹി നീഡ് ടു ഗെറ്റ് ദ പേയ്മെന്റ്. ഹി നീഡ് ടു ഗെറ്റ് ദ പേയ്മെന്റ് ഫ്രം എ. ഈ ഗുഡ്സ് അയക്കുന്ന സമയത്ത് തന്നെ ഹി വിൽ ബി ഡ്രോയിങ് എ ബിൽ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് ബില്ല് വരുന്നത്, എന്താണ് ട്രേഡ് ബിൽ, എന്താണ് ഡോക്യുമെൻ്ററി ബിൽ, എന്താണ് ഡി എ ബിൽ, ഡി പി ബിൽ, ഡിമാൻഡ് ബിൽ, യുസാൻസ് ബിൽ, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു എക്സാമ്പിളിൽ മനസ്സിലാവും. സോ ഹിയർ റുപ്പീസ് 10 lakhs. 10 lakh rupees സാധനമാണ് എ പർച്ചേസ് ചെയ്തത് ബി. സോ 10 lakh rupees എ ഹാസ് ടു പേ ടു ബി. ഇവിടെ
ബി ആണ് 10 lakh rupees റിസീവ് ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഉള്ള ആള്. സോ ഹി വിൽ ബി ഡ്രോയിങ് എ ബിൽ, ഹി വിൽ ബി ഡ്രോയിങ് എ ബിൽ ഫോർ 10 lakh ആൻഡ് ദാറ്റ് വിൽ ബി സെൻഡ് ഐദർ ടു എ ഓർ ഹിസ് ബാങ്ക്, ദാറ്റ് വിൽ കം ലേറ്റർ. സോ ഈ ഒരു ബില്ല് ഡ്രോ ചെയ്യുന്ന ആള് ബി ആണ്. സോ ഹി വിൽ ബി ദ ഡ്രോയർ. എ എന്ന് പറയുന്ന ആള് അദ്ദേഹമാണ് ഈ സാധനം പർച്ചേസ് ചെയ്തിരിക്കുന്നത്. സോ ഹി ഈസ് ലൈബിൾ ടു മേക്ക് ദിസ് പേയ്മെന്റ് ടു എ. ബി ഈസ് ലൈബിൾ ടു മേക്ക് ദിസ് പേയ്മെന്റ് ഓഫ് 10 lakh ടു എ. സോ ഹി ഈസ് ദ ഡ്രോയി ഹു ഈസ് ലൈബിൾ ടു മേക്ക് പേയ്മെന്റ്. സോ ഇതാണ് ഡ്രോയർ ആൻഡ് ഡ്രോയി. ദിസ് ഈസ് എ ട്രേഡ് ബിൽ. ഇത് എന്തുകൊണ്ടാണ് ട്രേഡ് ബിൽ എന്ന് പറയുന്നത്? ബിക്കോസ് ദർ ഇസ് എൻ ആക്ച്വൽ സെയിൽ ഓഫ് ടെക്സ്റ്റൈൽ, ടെക്സ്റ്റൈൽ ഫ്രം ബി ടു എ. സോ അവിടെ ഒരു ബൈയിങ് ആൻഡ് സെല്ലിങ് നടക്കുന്നുണ്ട്. ദർ ഇസ് എ ജെനുവിൻ മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് നടക്കുന്നുണ്ട്. ആ ജെനുവിൻ മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് നടക്കുന്ന ആ ഒരു ട്രാൻസാക്ഷന്റെ ബേസിസിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബില്ലായതുകൊണ്ട് ഇതിനെ ട്രേഡ് ബിൽ എന്ന് പറയാം. ഇറ്റ് ഈസ് നോട്ട് ആൻ അക്കോമഡേഷൻ ബിൽ. അക്കോമഡേഷൻ ബിൽ അല്ലല്ല, അക്കോമഡേഷൻ ബിൽ അല്ല. നൗ ഡോക്യുമെന്ററി ആൻഡ് ക്ലീൻ. ഇവിടെ ഇത് അയക്കുമ്പം ഡോക്യുമെന്റ് ഓഫ് ടൈറ്റിൽ ടു ഗുഡ്സ് ഉണ്ട്. ഇത് ലോറി വഴി അയക്കുകയാണെങ്കിൽ ലോറി റെസിറ്റ് ഉണ്ടാവും, റെയിൽവേ വഴി അയക്കുകയാണെങ്കിൽ റെയിൽവേ റെസിറ്റ് ഉണ്ടാവും. സോ ഈ ബില്ലിന്റെ കൂടെ ഈ രണ്ടിലേതെങ്കിലും ഒരു ഡോക്യുമെന്റ് ഉണ്ടാവും. സോ ദാറ്റ് ഈസ് വൈ ഇറ്റ് ഈസ് കോൾഡ് എ ഡോക്യുമെന്ററി ബിൽ. ഇതൊരു ഡോക്യുമെന്ററി ബില്ലായിരിക്കും, ഇതൊരു ക്ലീൻ ബില്ല് ആയിരിക്കത്തില്ല. അടുത്തത്, ഇത് ഡിമാൻഡ് ആണോ യൂസൻസ് ആണോ? ആ ഡിമാൻഡ് ആണോ ഡി ആണോ ഡി എ ആണോ എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് തോന്നുന്നു. എ എന്ന് പറയുന്ന ആൾ ബിയുടെ നിന്ന് 10 lakhs ഗുഡ്സ് വാങ്ങി, അദ്ദേഹം അത് ലോറി വഴിയോ അല്ലെ റെയിൽവേ വഴിയോ അയച്ചു, എന്നിട്ട് ഒരു ബില്ല് ഡ്രോ ചെയ്തു. അതുകൊണ്ട് ബി എന്ന് പറയുന്ന ആൾ ഡ്രോയർ, ഹി ഈസ് ടു റിസീവ് 10 lakh റുപ്പീസ് ആൻഡ് എ ഡ്രോയി, അദ്ദേഹമാണ് പർച്ചേസ് ചെയ്യുന്നത്. ഹി ഈസ് ലേബിൾ ടു മേക്ക് ദ പേയ്മെന്റ്. സോ ഹി ഈസ് ദ ഡ്രോയി ഓഫ് ദിസ് ബിൽ. ഇതൊരു ട്രേഡ് ബില്ലാണ്, കാരണം ദർ ഇസ് എ ജെനുവിൻ ട്രേഡ് ട്രാൻസാക്ഷൻ ഹാപ്പനിങ് ആൻഡ് ദർ ഇസ് എ മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് ഫ്രം വൺ പ്ലേസ് ടു അനദർ. സോ ഇതാണ് ട്രേഡ് ബിൽ. ആൻഡ് പിന്നെ ഇതൊരു ട്രേഡ് ബില്ല് ആണ്, ഇതൊരു ഡോക്യുമെന്ററി ബില്ലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദർ ഇസ് ഐദർ എൽ ആർ ഓർ ആർ ആർ അക്കമ്പനിങ് വിത്ത് ദിസ് ബിൽ. നൗ ഇറ്റ് ഈസ് ഡിമാൻഡ് ആണോ യൂസൻസ് ആണോ? Whether it is demand or no, usance or no. Okay. Whether it is a demand bill or usance bill. That is not to decide. That will be decided by these two people. A and B, they will decide whether it should be a demand bill or usance bill. Now, demand bill is A, ഇമ്മീഡിയറ്റ് ആയിട്ട് പേയ്മെന്റ് നടത്തണം. ഇമ്മീഡിയറ്റ്ലി ഹാസ് ടു പേ, ദെൻ ഓൺലി ഹി ക്യാൻ ഗെറ്റ് ദ ഗുഡ്സ് ഫ്രം ദ പാർസൽ ഓഫീസ് ഓർ ഫ്രം ദ റെയിൽവേസ്. റെയിൽവേയിൽ നിന്നോ അല്ലെങ്കിൽ പാർസൽ ഓഫീസിൽ നിന്നോ ഈ ഗുഡ്സ് എയ്ക്ക് എടുക്കണമെങ്കിൽ ഈ എൽ ആർ അല്ലെങ്കിൽ ആർ ആർ അവിടെ കൊടുക്കണം. ആ എൽ ആർ അല്ലെങ്കിൽ ആ ആർ ആർ കൊടുക്കണമെങ്കിൽ എൽ ആർ അല്ലെങ്കിൽ ആർ ആർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് കിട്ടണം. അത് എയ്ക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് കൊടുത്തിരിക്കണം. അപ്പോൾ എമൗണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ലോറി റെസിറ്റും റെയിൽവേ റെസിറ്റും എയ്ക്ക് കിട്ടുകയുള്ളെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പിന്നെ ബില്ലിന് പറയുന്നതാണ് ഡിമാൻഡ് ബിൽ. അതല്ല, ഓക്കെ, യുസാൻസ് ബില്ലിലേക്ക് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇവിടെ ഇവിടെ ഡ്രോയർ എന്ന് പറയുന്നത് എ അല്ല, ബി ആണ് ഡ്രോയർ. ആരാണ് എമൗണ്ട് കിട്ടാനുള്ള ആ ആളാണ് ഡ്രോയർ. എ എന്ന് പറയുന്ന ആള് എമൗണ്ട് കൊടുക്കാനുള്ളതാണ്, ആ ആളാണ് ഡ്രോയി. ഇതെങ്ങനെയാണ് എ പേയ്മെന്റ് നടത്തുന്നത്? ഇവിടെയാണ് നമ്മുടെ ബാങ്കിന്റെ
ബാങ്ക് എന്താണ് ചെയ്യുന്നത്? ബി എസ് ബി ഐ ചെന്നൈയിലാണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് എങ്കിൽ സാർ ബോർഡ് ഇച്ചിരി ക്ലിയർ അല്ല സാർ. ഞാൻ കുറച്ചുകൂടി വലുതായിട്ട് എഴുതാം. എസ് ബി ഐ ചെന്നൈയിലാണ് ബിയുടെ അക്കൗണ്ട് എങ്കിൽ ഈ ഗുഡ്സ് അയച്ചു കഴിഞ്ഞിട്ട് ബി ഈ ബില്ലും ഈ ഡോക്യുമെന്റും ദാറ്റ് ഈസ് ഡോക്യുമെന്ററി ബിൽ വിൽ ബി സബ്മിറ്റഡ് ടു എസ് ബി ഐ ചെന്നൈ. എസ് ബി ഐ വിൽ സെൻഡ് ദിസ് ടു എസ് ബി ഐ എറണാകുളം വേർ മിസ്റ്റർ എ ഈസ് മെയിൻറ്റെയിനിങ് ഹിസ് അക്കൗണ്ട്. ബ്രേക്ക് ആവുന്നു സർ, ഓഡിയോയും വീഡിയോയും ബ്രേക്ക് ആവുന്നുണ്ട് ഇടയ്ക്ക്. വൺ സെക്കൻഡ്, എന്റെ ഇവിടുത്തെ കണക്ടിവിറ്റി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. ഓക്കെ, ഇപ്പം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ പറഞ്ഞത് ക്ലിയർ ആണോ? ഓക്കെ, സോ നമ്മൾ പറഞ്ഞത് ബി എന്ന് പറയുന്ന ആളാണ് ഈ ബില്ലിന്റെ ഡ്രോയർ, എ എന്ന് പറയുന്ന ആളാണ് ഡ്രോയി. ഇവിടുന്ന് ഗുഡ്സ് ചെന്നൈയിൽ നിന്നും എറണാകുളത്തേക്ക് എത്തിയിട്ടുണ്ട്. ബി ഈ ഡോക്യുമെന്റ് കൂടെ എസ് ബി ഐ ചെന്നൈയിൽ കൊടുക്കും. എന്നിട്ട് എസ് ബി ഐ ചെന്നൈ ഇത് കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എസ് ബി ഐ എറണാകുളത്തിലേക്ക് എത്തിക്കും. എസ് ബി ഐ എറണാകുളത്ത് ബില്ല് കിട്ടിക്കഴിയുമ്പം എസ് ബി ഐ അഡ്വൈസ് മിസ്റ്റർ എ ദാറ്റ് ദി ബിൽ ഹാസ് കം. അപ്പം എ വന്നിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എമൗണ്ട് അടച്ചിട്ടില്ല അതിന് ഡിമാൻഡ് ബില്ലെന്നും കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അതിന്റെ എമൗണ്ട് പേ ചെയ്യുന്നത് ഒരു പീരീഡ് കഴിഞ്ഞിട്ട് ആണെന്നുണ്ടെങ്കിൽ അതിനെ യൂസ് ആൻഡ്സ് എന്ന് പറയാം. ബി ആണ് സർ. ഓഡിയോയും വീഡിയോയും ബ്രേക്ക് ആവുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയോ? ക്ലിയർ ആവുന്നുണ്ടോ? ഇവിടെ കുഴപ്പമില്ല, നിങ്ങൾ നോക്കിയാ മതി. ഹിയർ നമ്മൾ ബിയും എയും തമ്മിലാണ് എമൗണ്ട്. എ ആണ് 10 lakh റുപ്പീസ് ബിക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ ബിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിൽ ബി പറയും ഈ സാധനങ്ങൾ വേണമെങ്കിൽ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് പേയ്മെന്റ് കിട്ടണം എന്ന് ബി പറയുകയാണെങ്കിൽ ദെൻ ഇറ്റ് വിൽ ബി എ ഡിമാൻഡ് ബിൽ. പക്ഷെ എ പറയുകയാണ് അത് അവർ തമ്മിലുള്ള ഒരു ഒരു കോൺട്രാക്റ്റ് ആണ്, എയും ബിയും തമ്മിലുള്ള കോൺട്രാക്റ്റ് ആണ്. അപ്പൊ എ സാധനം വാങ്ങിക്കാനായിട്ട് ഓർഡർ കൊടുക്കുമ്പോൾ തന്നെ പറയുകയാണ് എനിക്ക് 30 days സമയം വേണം ഇതിന്റെ പേയ്മെന്റ് നടത്താൻ. അത് ബി എഗ്രി ചെയ്യുകയാണെങ്കിൽ ദെൻ ദ ബിൽ വിൽ ബി എ യുസാൻസ് ബിൽ. ആ ബില്ല് ഡ്രോ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പേയബിൾ ആഫ്റ്റർ 30 days എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ 60 days 45 days. അത് ഈ പ്യുവർലി ഇവർ തമ്മിലുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡിമാൻഡ് ബില്ലാണോ യൂസേഴ്സ് ബില്ലാണോ ഡ്രോ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് അവർ ഡ്രോയർ ആൻഡ് ഡ്രോയി അവർ തമ്മിലാണ് തീരുമാനിക്കുന്നത്. ഇഫ് പിന്നെ ഡ്രോയർ ദാറ്റ് ഈസ് ദ പേഴ്സൺ ഹു ഈസ് ടു ഗെറ്റ് ദ മണി, ഇഫ് ഹീസ് എഗ്രീ ദാറ്റ് if the amount may be paid after a specific period of time, at that time the
bills drawn will be usurious bill, but if B is saying that immediately the payment has to be made, then that will be a demand bill. So oru bill demand aanu usance aanu ennu theermanikkunnathu adinagathe drawerum drawing thammilana adinagathe drawer ennu parayna aalu amount kittanulla aalu if he is saying that I need the money immediately angane aanengil A-ku goods eduthu ivide sale nadathanamennundengil aa amount muluvan bankil remit cheyengil maatrame adhegathinu bill kittullu ennal maatrame adhegathine idu pinne ഈ ഒരു ബില്ല് റിലീസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇഫ് ബി ഇസ് എഗ്രീ ദാറ്റ് യു നീഡ് ടു പേ ദ മണി ആഫ്റ്റർ 30 days ഓർ 45 days, അത് അവർ തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ ബില്ല് ഡ്രോ ചെയ്യുമ്പോൾ തന്നെ ഇറ്റ് വിൽ ബി എ സാൻസ് ബിൽ. അങ്ങനെയാണ് നമ്മൾ ഡിമാൻഡ് ആണോ യൂസാൻസ് ആണോ എന്ന് നമ്മളല്ലേ ഡിസൈഡ് ചെയ്യുന്നത്. വിൽ ബി ദ ഡ്രോയർ ആൻഡ് ഡ്രോയി ഹു വിൽ ബി ഡിസൈഡിങ്. ഡിമാൻഡ് ബില്ലാണെങ്കിൽ അതിന് നമ്മൾ പറയുന്നതാണ് ഡി പി, ദാറ്റ് ഈസ് ഡോക്യുമെന്റ് എഗൻസ്റ്റ് പേയ്മെന്റ്. യുസാൻസ് ബില്ലാണെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേരാണ് ഡി എ, ദാറ്റ് ഈസ് ഡോക്യുമെന്റ് എഗൻസ്റ്റ് അക്സെപ്റ്റൻസ്. സോ ഇത്രയും ബില്ലുകളാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഉടനെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ബില്ലുകളെ പറ്റി പറഞ്ഞു. ഇൻലാൻഡ് ബില്ലുണ്ട്, ഫോറിൻ ബില്ലുണ്ട്, ദെൻ ഡിമാൻഡ് ബില്ലുണ്ട്, ഇൻഷുറൻസ് ബില്ലുണ്ട്. അത് തീരുമാനിക്കുന്നത് ആ പൈസ കിട്ടാനുള്ള ആളും കൊടുക്കാനുള്ള ആളും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. ഇൻഷുറൻസ് ആണോ ഡിമാൻഡ് ആണോ. ഡിമാൻഡ് ബിൽ ആണെങ്കിൽ ബാങ്കിൽ വരുമ്പോൾ നമ്മൾ അതിന് പറയുന്നത് ഡി പി ബിൽ എന്നാണ്. ആ ബില്ല് ആൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിലീസ് ചെയ്യും. അതേസമയം ഡി എ ബില്ലാണെന്നുണ്ടെങ്കിൽ ആ ആൾ വന്നിട്ട് അക്സെപ്റ്റ് ചെയ്ത് ദ ബിൽ ആൻഡ് ദ ഡോക്യുമെന്റ് വിൽ ബി റിലീസ്ഡ്. അങ്ങേർക്ക് പോയി സാധനം എടുത്ത് ഇ ക്യാൻ സ്റ്റാർട്ട് സെല്ലിംഗ് ദ ഗുഡ്സ് ആൻഡ് ആഫ്റ്റർ 30 days ഓർ 45 days ആസ് പെർ ദർ എഗ്രിമെന്റ് ദി എമൗണ്ട് വിൽ ബി പെയ്ഡ് ബൈ ഹിം സബ്സിക്വന്റ്ലി. അതാണ് ഡി പി ബിൽ, ഡി എ ബിൽ, ഡി പി ബിൽ, ഡിമാൻഡ് ബിൽ, ഇൻഷുറൻസ് ബിൽ. ട്രേഡ് ബിൽ ആൻഡ് അക്കോമഡേഷൻ ബിൽ എന്ന് പറയുന്നത്, ട്രേഡ് ബിൽ എന്ന് പറയുന്നത് ഈ ഒരു ബിൽ എന്ന് പറയുന്നത് ഇറ്റ് ഇസ് എ ട്രേഡ് ബിൽ ബിക്കോസ് ദർ ഇസ് എ ജെനുവിൻ ട്രേഡ് ട്രാൻസാക്ഷൻ, ദർ ഇസ് ജെനുവിൻ മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് ഫ്രം വൺ പ്ലേസ് ടു അനദർ പ്ലേസ്. സോ ഇറ്റ് ഇസ് എ ട്രേഡ് ബിൽ, ഇറ്റ് ഇസ് നോട്ട് എ അക്കോമഡേഷൻ ബിൽ. ക്ലീൻ ബിൽ ആൻഡ് യൂസ് ഡോക്യുമെന്ററി ബിൽ, അതും നമ്മൾ പറഞ്ഞു. ക്ലീൻ ബിൽ ഇതിവിടെ ഇത് ഇറ്റ് ഇസ് എ ഡോക്യുമെന്ററി ബിൽ. അവിടെ ഒരു ഡോക്യുമെന്റ് ഓഫ് ടൈറ്റിൽ സീ ഗുഡ്സ് ഈ ഒരു ബില്ലിന്റെ കൂടെ അക്കോമ്പനി ചെയ്യുന്നത് കൊണ്ട് ഇറ്റ് ഇസ് എ ജെനുവിൻ ട്രേഡ്സ് ട്രാൻസാക്ഷൻ ഉള്ളത് കൊണ്ട് ദാറ്റ് ഇസ് എ ട്രേഡ് ബിൽ. ഇതില്ലാത്ത വെറുതെ എമൗണ്ട് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബില്ല് ഡ്രോ ചെയ്യുകയും അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് അക്കോമഡേഷൻ ബിൽ, വിച്ച് വിൽ നോട്ട് ബി എന്റർടൈൻഡ് ബൈ ദ ബാങ്ക് ഫോർ ഫിനാൻസ്. സോ ഇതാണ് നമ്മളുടെ ബിൽ ഓഫ് എക്സ്ചേഞ്ചിനകത്ത് വാട്ട് ആർ ദ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്നുള്ളത് നമ്മൾ കണ്ടത്. ഇനിയിപ്പം സാർ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് സാർ. ഓർഡർ ആൻഡ് ബെയറർ. ഓക്കെ, ഏതായാലും നെറ്റ്വർക്ക് ഈ രീതിയിൽ അങ്ങ് പോട്ടെ. നമുക്ക് വിൽ റിപ്പീറ്റ് ദ ക്ലാസ്. എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യാണ്. സോ അടുത്ത രണ്ട് ടേംസ് ആണ് ഓർഡർ ആൻഡ് ബെയറർ. ഇവിടെയും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, സെക്ഷൻ 4 സെക്ഷൻ 5 എൻ എ ആക്ടിൽ പറഞ്ഞിട്ടുണ്ട് ദ ഇൻസ്ട്രുമെന്റ് ക്യാൻ ബി പേബിൾ ടു ഓർഡർ ഓർ ഇറ്റ് ക്യാൻ ബി പേബിൾ ടു ബെയറർ. ആദ്യം നമുക്ക് ബെയറിലേക്ക് വരാം. എന്താണ് ബെയറർ ഇൻസ്ട്രുമെന്റ്? ബെയറർ ഇൻസ്ട്രുമെന്റിന്റെ ഏറ്റവും വലിയ ഒരു അല്ലെ ബെയറർ പ്രോമിസറി നോട്ടിന്റെ ഏറ്റവും ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മളുടെ കറൻസി നോട്ടാണ്. കറൻസി നോട്ട് എന്ന് പറയുന്നത് ഇറ്റ് ഇസ് എ ബെയറർ ഇൻസ്ട്രുമെന്റ്. ആ ബെയറർ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് വി ക്യാൻ ട്രാൻസ്ഫർ ഇറ്റ് ടു അനദർ പേഴ്സൺ വിത്തൗട്ട് എനി റൈറ്റിംഗ് ഓർ സൈനിങ്. സിംപ്ലി വി ഹാവ് ടു ഡെലിവർ ഹാൻഡ് ഓവർ കറൻസി നോട്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങിച്ചു, നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കറൻസി നോട്ട് അദ്ദേഹത്തിന്റെ കൊടുത്തിരിക്കും. ആരുടെയിലാണോ അതിരിക്കുന്നത് ഹീസ് ദ ഓണർ, ഹീസ് എൻറ്റൈറ്റഡ് ടു റിസീവ് ദാറ്റ് മണി, ദാറ്റ് ഈസ് കറൻസി നോട്ട്. സോ ദാറ്റ് ഈസ് എ ബെയർ ഇൻസ്ട്രുമെന്റ്. സോ ബെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻസ്ട്രുമെന്റ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സിംപ്ലി വെറുതെ ട്രാൻസ്ഫർ ചെയ്താൽ മാത്രം മതി. വേറാസ് ഓർഡർ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ എൻഡോഴ്സ്മെന്റ് ആവശ്യമാണ്. നമുക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ രണ്ട് സെക്ഷനിലും ബെയറർ ഇൻസ്ട്രുമെന്റ് പ്രോമിസറി നോട്ടും ബിൽ ഓഫ് എക്സ്ചേഞ്ചും ഇഷ്യൂ ചെയ്യാമെന്ന് എൻ എ ആക്ട് പറയുന്നുണ്ടെങ്കിലും ഈ ഒരു സെക്ഷൻ നിങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. സെക്ഷൻ 31 ഓഫ് RBI ആക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പരീക്ഷകൾക്ക്.
even though as per section 4 5 6 of NA Act a negotiable instrument can be issued either payable to order or payable to bearer, section 31 of RBI Act prohibits this. Section 31 of RBI Act ansarichittu ഇന്ത്യയിൽ ഒരു ബെയറർ പ്രോമിസറി നോട്ടോ ബെയറർ ബിൽ ഓഫ് എക്സ്ചേഞ്ചോ റിസർവ് ബാങ്കിനോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ അല്ലാതെ വേറെ ആർക്കും ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല. സോ ഈവൻ ദോ ആസ് പർ സെക്ഷൻ 4 and 5 ഓഫ് എൻ ഐ ആക്ട് പ്രോമിസറി നോട്ട് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ക്യാൻ ബി ഇഷ്യൂഡ് പേബിൾ ടു ബെയറർ, ഇറ്റ് ഈസ് പ്രൊഹിബിറ്റഡ് ബൈ ആസ് പർ സെക്ഷൻ 31 ഓഫ് RBI ആക്ട് ബിക്കോസ് ഇറ്റ് ഈസ് എ കറൻസി നോട്ട്. പ്രോമിസറി നോട്ട് നമ്മുടെ ഇരിക്കുന്ന കറൻസി നോട്ട് അതിനകത്ത് വായിച്ചു ഐ പ്രോമിസ് ടു പേ ദ ബെയറർ എന്ന് പറഞ്ഞിട്ടുള്ള കറൻസി നോട്ടാണ്, അത് ഇഷ്യൂ ചെയ്യാനായിട്ടുള്ള റൈറ്റ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും മാത്രമേ ഉള്ളൂ. സോ ഈവൻ ദോ ആസ് പെർ സെക്ഷൻ 4 and 5 ഓഫ് എൻ ഐ ആക്ട് പ്രോമിസറി നോട്ട് ആൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ക്യാൻ ബി ഇഷ്യൂഡ് പേബിൾ ടു ബെയറർ, സെക്ഷൻ 31 പ്ലീസ് നോട്ട് സെക്ഷൻ 31 ഓഫ് RBI ആക്ട് പ്രൊഹിബിറ്റ് ഇഷ്യൂവൻസ് ഓഫ് bearer promissory note and bill of exchange by any person other than Reserve Bank of India and Government of India. Now we will come to endorsement. We'll come to endorsement. Endorsement is sadhana edil nammal utri kekkunna oru vaakkaanu. Section 46 47, 48 ഇത് പറയുന്നത് ഒന്ന് ഡെലിവറി ഡെലിവറി ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്, ഇത് പറയുന്നത് ബെയർ ഇൻസ്ട്രുമെന്റ് എങ്ങനെയാണ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നത്, ഇത് ഓർഡർ ഇൻസ്ട്രുമെന്റ് എങ്ങനെയാണ് ബെയർ. ഇതാണ് മൂന്ന് സെക്ഷനുകൾ ഈ എൻഡോഴ്സ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആവശ്യകതയിലേക്ക് വരുന്ന മൂന്ന് സെക്ഷനുകളാണ്. ഒന്ന് ഡെലിവറി. സെക്ഷൻ 46 എൻ ഐ ആക്ട് പറയുന്നത് ഒരു പ്രോമിസറി നോട്ടോ അല്ലെ ബിൽ ഓഫ് എക്സ്ചേഞ്ചോ ചെക്കോ അത് കംപ്ലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഇറ്റ് ഷുഡ് ബി ഡെലിവേർഡ്. ദാറ്റ് ഈസ് ദ മേക്കിംഗ് ഓർ ഡ്രോയിങ് ഓർ അക്സെപ്റ്റിംഗ് ഓർ അക്സെപ്റ്റിംഗ് ഓഫ് എ പ്രോമിസറി നോട്ട് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഓർ എ ചെക്ക് ഈസ് കംപ്ലീറ്റഡ് ഓൺലി വെൻ ഇറ്റ് ഈസ് ഡെലിവേർഡ്. അത് മാത്രമേ സെക്ഷൻ 46 പറയുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ സെക്ഷൻ 47 പറയുന്നത് ഇഫ് ഇറ്റ് ഇസ് എ ബെയർ ഇൻസ്ട്രുമെന്റ് ഇറ്റ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ബൈ ഡെലിവറി. ഇഫ് ഇറ്റ് ഇസ് എ ബെയർ ഇൻസ്ട്രുമെന്റ് നോ സിഗ്നേച്ചർ ഇസ് റിക്വയർഡ്. ഞാൻ മുമ്പേ പറഞ്ഞ കറൻസി നോട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒരു സിഗ്നേച്ചറും ആവശ്യമില്ല. സിംപ്ലി വി ക്യാൻ ഹാൻഡ് ഓവർ ഒരാളുടെ നിന്ന് വേറൊരാളുടെ നിന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും സോ ദ പേഴ്സൺ റിസീവിങ് ട്രാൻസ്ഫറി വിൽ ബിക്കം ദ ഓണർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ്. അതാണ് സെക്ഷൻ 47 പറയുന്നത്. ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ഇഫ് ഇറ്റ് ഇസ് എ ബെയറർ ഇറ്റ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ബൈ മിയർ ഡെലിവറി. 46 പറയുന്നത് ഇത് ഡെലിവറി ആവശ്യമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതിന്. സെക്ഷൻ 47 പറയുന്നത് ഇറ്റ് ഷുഡ് ബി ഇഫ് ഇറ്റ് ഇസ് എ ബെയർ ഇൻസ്ട്രുമെന്റ് ഇഫ് എൻ ഇൻസ്ട്രുമെന്റ് ഇസ് എ ബെയറർ ദാറ്റ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ബൈ മിയർ ഡെലിവറി. സെക്ഷൻ 48 പറയുന്നത് ഓർഡർ ഇൻസ്ട്രുമെന്റ് ആണെന്നുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ബൈ എൻഡോഴ്സ്മെന്റ് ആൻഡ് ഡെലിവറി. സോ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരു ബെയറർ ഇൻസ്ട്രുമെന്റ് നമുക്കിവിടെ ബിൽ ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും ബെയറർ വരില്ല, കാരണം അത് ആർക്കും ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ചെക്ക് ബെയറാണെങ്കിൽ ഒരാൾക്ക് വേറൊരാൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് സിഗ്നേച്ചർ ഇടേണ്ട ആവശ്യമില്ല. ആർക്കാണോ അത് കൊടുക്കുന്നത് ദാറ്റ് ട്രാൻസ്ഫർ വിൽ ബിക്കം ദ ഹോൾഡർ or the he will become the owner of that instrument, whereas if it is an order instrument endorsement and delivery is a must. So idu kondana nammal endorsement padikkunnathu order instrument anengil if it is to be transferred to another person then it should be endorsed endorsement. ini ipo namukku endana sir onnum kaanunnilla clear aanu kelkunnilla ellarkku anganeyano. അതെ അതെ സാർ, കണക്ഷൻ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ബ്രേക്കായി ബ്രേക്കായി വരുന്നത്, അപ്പൊ നമുക്ക് അത് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല, അതാണ് ഇഷ്യൂ. അതെ
ഓഡിയോ കുഴപ്പമില്ല സർ. ഇങ്ങോട്ട് ബ്രേക്ക് ആവുന്നുണ്ട് സർ. ബാൻഡ്വിഡ്ത്ത് ലോ ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലോ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണാൻ പറ്റുന്നുണ്ടോ? സെക്ഷൻ 14 ഞാൻ എഴുതിയത്. കാണാൻ പറ്റുന്നുണ്ടോ? സെക്ഷൻ 14 ഇല്ല സർ. ഇല്ല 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 കാണാൻ പറ്റും. കാണാൻ പറ്റുന്നില്ല. ഇല്ല സർ സ്ക്രീന്. നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കും രണ്ട് മിനിറ്റ് നേരത്തേക്ക്, അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. നമ്മളിപ്പം ബിൽ ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും പഠിച്ചു, എൻഡോഴ്സ്മെന്റിലേക്കാണ് നമ്മൾ. എൻഡോഴ്സ്മെന്റ് കഴിഞ്ഞ ഉടനെ നമ്മൾ ചെക്കിലേക്ക് പോകും. അപ്പം ഈ ബി പി എൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു, ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി സംസാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. അത് സെക്ഷൻ 87 ഓഫ് NIA ആക്ടിൽ പറയുന്നുണ്ട്, ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിലെ ഒരു കറക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ഇൻസ്ട്രുമെന്റ് ഇൻവാലിഡ് ആയി പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ചെക്കിനകത്ത് കറക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് ആവും. നമ്മൾ അതുകൊണ്ട് അതിനെ ഓതന്റിക്കേറ്റ് ചെയ്തിട്ട് നമ്മളത് പിന്നെ ഓതന്റിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിന്റെ ചിലപ്പോൾ പേയ്മെന്റുകളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ സെക്ഷൻ 87 ഓഫ് NIA ആക്ട് ഇറ്റ് ഇസ് മെറ്റീരിയൽ ഓൾട്ടറേഷൻ. അത് ഓൾട്ടറേഷൻ തന്നെ, എല്ലാ ഓൾട്ടറേഷൻസും മെറ്റീരിയൽ ഓൾട്ടറേഷൻ അല്ല. മെറ്റീരിയൽ ഓൾട്ടറേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ 87 അനുസരിച്ചിട്ട്, സെക്ഷൻ 87 ഓഫ് NIA ആക്ട് അനുസരിച്ചിട്ട് ദാറ്റ് വിൽ ബിക്കം എ ഇൻവാലിഡ് ഇൻസ്ട്രുമെന്റ്. പിന്നെ നമ്മൾ ചെക്ക് ആണെങ്കിലും മെറ്റീരിയൽ ഓൾട്ടറേഷൻ വന്ന ഇൻവാലിഡ് ആവും, ബട്ട് വി ആർ പേയിങ് ഇറ്റ് ഇഫ് ഇറ്റ് ഈസ് ഓതന്റിക്കേറ്റഡ്. ഓക്കെ സർ, ഇപ്പോ എക്സ്പ്ലെയിൻ ചെയ്ത ഈ 46 47 ഉം ഒന്നുകൂടെ പറയാമോ സർ? ക്ലിയർ ആയില്ല അത്. ഇത് അത് പിന്നെ വരുന്നത് നമുക്കൊരു ഇൻസ്ട്രുമെന്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ പറ്റിയാണ്. സെക്ഷൻ 46 പറയുന്നത് ഏതൊരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്, പ്രോമിസറി നോട്ട്, ബിൽ ഓഫ് എക്സ്ചേഞ്ച്, ചെക്ക്, അത് അത് അതിന്റെ മേക്കിംഗ് ഓഫ് ദാറ്റ് ഓർ എൻഡോഴ്സിംഗ് ഇറ്റ് ദാറ്റ് ഓർ ട്രാൻസ്ഫറിംഗ് ഈസ് കംപ്ലീറ്റ് ഓൺലി വെൻ ഇറ്റ് ഈസ് ടു ബി ഡെലിവേർഡ്. എന്ന് പറഞ്ഞാൽ ഒരാൾ വേറൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് ഡെലിവറി നടന്നെങ്കിൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അത് വളരെ സിമ്പിളാണ്. 47 പറഞ്ഞിരിക്കുന്നത് ഇത് എങ്ങനെയാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അത് പറഞ്ഞിരിക്കുന്നത് ബെയർ ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കറൻസി നോട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് വേറെ കയ്യിലേക്ക് കൊടുത്താൽ മതി. ദാറ്റ് ഈസ് മിയർ ഡെലിവറി ഈസ് സഫീഷ്യന്റ് ഫോർ ട്രാൻസ്ഫറിങ് എ ബെയർ ഇൻസ്ട്രുമെന്റ്. അതാണ് സെക്ഷൻ 47 പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ 48 പറഞ്ഞിരിക്കുന്നത് ഓർഡർ ഇൻസ്ട്രുമെന്റ് ആണെന്നുണ്ടെങ്കിൽ ഇറ്റ് ഷുഡ് ബി ട്രാൻസ്ഫേർഡ്, ഇറ്റ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ബൈ എൻഡോഴ്സ്മെന്റ് ആൻഡ് ഡെലിവറി ഉള്ളി. അതിലേക്കാണ് നമ്മൾ ഇപ്പം വരുന്നത്, എൻഡോഴ്സ്മെന്റിലേക്ക്. ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക, പിന്നെ നമുക്ക് അതിലേക്ക് പോവാം. കേൾക്കാമെങ്കിൽ ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി കുറെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ടൈപ്പ് ഞാൻ പറഞ്ഞു, അതെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻഡോഴ്സ്മെന്റിലേക്ക് കടന്നോട്ടെ എന്നാ? ഓക്കെ, എൻഡോഴ്സ്മെന്റ്, നമ്മൾ എൻഡോഴ്സ്മെന്റിലേക്ക് പോവാണ്. അപ്പൊ ആദ്യം നമ്മൾ സെക്ഷൻ 14 ആണ് നോക്കുന്നത്. ഞാൻ കുറെ സെക്ഷൻസ് പറയും, ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ചു വെക്കാന്നുണ്ടെങ്കിൽ പഠിച്ചു വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രം. ഇത് പറയുന്നത് വാട്ട് ഈസ് നെഗോഷിയേഷൻ, വാട്ട് ഈസ് നെഗോഷിയേഷൻ, അതാണ് സെക്ഷൻ 14 പറയുന്നത്. സെക്ഷൻ 13 ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു വാട്ട് ആർ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് പറഞ്ഞു. സെക്ഷൻ 14 പറയുന്നത് വാട്ട് ഈസ് നെഗോഷിയേഷൻ. നെഗോഷിയേഷൻ എന്ന് പറയുന്നത് ഒരു ഇൻസ്ട്രുമെന്റ് വേറൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, നോട്ട് ടു മേക്ക് ഹിം ദ ഓണർ. When a negotiable instrument is transferred to another person to make him the holder of that instrument, that process is known as negotiation. Just transferring endanannulladana parinjirikkunnathu. Okay, ipo ithre manasilaki namukku ipo bearer undu, order undu, idu oralku vera oralke kodukkanam, koduthengil mathre adinde adu complete aagunnullo ara instrument. അങ്ങനെയാണെങ്കിൽ ബെയറാണെങ്കിൽ എങ്ങനെ നമുക്ക് മാറ്റാം, ഓർഡർ ആണെങ്കിൽ എങ്ങനെ മാറ്റാം. ആ ഓർഡർ ആണെങ്കിൽ നമുക്ക് വേറെ കൊടുക്കണമെങ്കിൽ വേണ്ടതാണ് എൻഡോഴ്സ്മെന്റ്. അത് സെക്ഷൻ 15 ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. NIA ആക്ടിന്റെ സെക്ഷൻ 15 ആണ് എൻഡോഴ്സ്മെന്റ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. എന്താണ് എൻഡോഴ്സ്മെന്റ്? അത് പറയുന്നത് ഒരു ഡ്രോയർ ഓർ മേക്കർ ഓഫ് ആൻ ഇൻസ്ട്രുമെന്റ് സൈനിങ് ദ സെയിം ഓർ എനി പേഴ്സൺ സൈനിങ് ദ സെയിം otherwise than as a drawer or maker. ഒരു ഇൻസ്ട്രുമെന്റ് ഡ്രോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് മേക്കർ DPN പ്രോമിസറിനോട് ഉണ്ടാക്കുമ്പോൾ സൈൻ ചെയ്യുന്നതും അല്ലാതെ ഫോർ ദ പർപ്പസ് ഓഫ് ട്രാൻസ്ഫറിങ് വേറൊരാളിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്
ഈ ഒരു ഇൻസ്ട്രുമെന്റിന്റെ ഫേസ് ഓർ റിവേഴ്സ് സൈഡിൽ നമ്മൾ സൈൻ ചെയ്താൽ അതാണ് എൻഡോഴ്സ്മെന്റ് ഓൺ ദ ഫേസ് ഓർ ബാക്ക് ഓർ എ പീസ് ഓഫ് പേപ്പർ അറ്റാച്ച്ഡ് അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അതിന് പറയുന്നതാണ് അലോഞ്ച് അപ്പൊ എൻഡോഴ്സ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഇൻസ്ട്രുമെന്റ് വേറൊരാൾക്ക് കൊടുക്കണമെങ്കിൽ അത് സൈൻ ചെയ്ത് ദാറ്റ് ഈസ് ഓർഡർ ഇൻസ്ട്രുമെന്റ് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓർഡർ ഇൻസ്ട്രുമെന്റ് അതിനാണ് എൻഡോഴ്സ്മെന്റ് അത് എൻഎആക്ടി പറയുന്ന ഓൺ ദ ഫേസ് ഓർ ഓൺ ദ റിവേഴ്സ് സൈഡ് ഓർ എ പീസ് ഓഫ് പേപ്പർ അറ്റാച്ച് ടു ദ പീസ് ഓഫ് പേപ്പർ ഇൻസ്ട്രുമെന്റ് ഫോർ ദ പർപ്പസ് ഓഫ് ഫർദർ നെഗോഷിയേഷൻ ഈസ് നോൺ ആസ് അലോഞ്ച് അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അലോഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് സോ ഇതാണ് സെക്ഷൻ 15 പറയുന്നത് എൻഡോഴ്സ്മെന്റ് ഒന്നുമില്ല ഒരു ഇൻസ്ട്രുമെന്റ് വേറൊരാളിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു ആ ട്രാൻസ്ഫർ ചെയ്യുമ്പം നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുന്നു ആ സൈൻ ചെയ്ത് ഒരു ഓർഡർ ഇൻസ്ട്രുമെന്റ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന പ്രോസസ്സിന് പറയുന്നതാണ് എൻഡോഴ്സ്മെന്റ് നമ്മൾ മനസ്സിലാക്കി സെക്ഷൻ 47-48 അനുസരിച്ചിട്ട് ഒരു ഓർഡർ ഇൻസ്ട്രുമെന്റ് എൻഡോഴ്സ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡെലിവറി എൻഡോഴ്സ്മെന്റ് ആൻഡ് ഡെലിവറി ആണെങ്കിൽ മാത്രമേ അതിന്റെ ഒരു ട്രാൻസ്ഫറിങ് കംപ്ലീറ്റ് ആകുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ സെക്ഷൻ 48 നമ്മൾ പഠിച്ചു അതാണ് 46, 47, 48 ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അപ്പൊ 48 അനുസരിച്ചിട്ട് എൻഡോഴ്സ്മെന്റ് ആണെന്നുള്ളതിനെയാണ് നമ്മളിപ്പം ഇങ്ങോട്ട് ഹലോ ഓക്കെ അതാണ് എൻഡോഴ്സ്മെന്റ് ദാറ്റ് ഈസ് എൻഡോഴ്സ്മെന്റ് നൗ എൻഡോഴ്സ്മെന്റ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് തോന്നുന്നു എൻഡോഴ്സ്മെന്റ് ക്ലിയർ ആയെങ്കിൽ ഇനിയിപ്പം നമുക്ക് പല ടൈപ്സ് ഓഫ് എൻഡോഴ്സ്മെന്റ് ഉണ്ട് ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഒന്നാമത് സെക്ഷൻ 16 പറയുന്നുണ്ട് വട്ട് ഈസ് എ ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് ആൻഡ് വട്ട് ഈസ് എ ഫുൾ എൻഡോഴ്സ്മെന്റ് വട്ട് ഈസ് ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് ആൻഡ് വട്ട് ഈസ് ഫുൾ എൻഡോഴ്സ്മെന്റ് ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇൻസ്ട്രുമെന്റിൽ സിംപ്ലി സൈനിങ് the holder of a negotiable instrument simply signing for the purpose of negotiation without any direction as to the payment the aarku kodukanam ennallonum ezhudathe verude endorsement in vendittu sign cheyidayal that is blank endorsement and if he is adding the words paid to so and so then signing this is full endorsement So blank endorsement is there, full endorsement is there. Blank endorsement means simply signing without adding any direction as to the payment. That is blank endorsement. So now we are saying blank endorsement. We are saying, one check, one order instrument, one order check, one bank, one order pair, one order. Now we are saying sign. That is why we are saying blank endorsement. As we are checking the bank, now A is the check in the ഹോൾഡർ അയാൾ എഴുതുകയാണ് പേ ടു ബി ഓർ ഓർഡർ എന്ന് എഴുതിയിട്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫുൾ എൻഡോഴ്സ്മെന്റ് എന്ന് പറയുന്നത് ഇത് രണ്ടും ഡിഫൈൻ ചെയ്തിരിക്കുന്നത് സെക്ഷൻ 16 അത് ഡീൽ ചെയ്തിരിക്കുന്നത് അപ്പോൾ സെക്ഷൻ 16 ഓഫ് എൻഎആക്ട് അനുസരിച്ചിട്ട് ദർ ആർ ടു ടൈപ്സ് ഓഫ് എൻഡോഴ്സ്മെന്റ് വൺ ഈസ് ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് ആൻഡ് ദി അതർ വൺ ഈസ് ഫുൾ എൻഡോഴ്സ്മെന്റ് അപ്പോൾ ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് ആൻഡ് ഫുൾ എൻഡോഴ്സ്മെന്റ് അപ്പൊ ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലി സൈനിങ് വിത്തൗട്ട് ആഡിങ് എനി ഡിറക്ഷൻ ആസ് ടു ദ പേയ്മെന്റ് ഫുൾ എൻഡോഴ്സ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർ വിൽ ബി അൻ അഡീഷൻ ഓഫ് ഫ്യൂ വേർഡ്സ് പേ ടു സോ ആൻഡ് സോ സൈൻ ദെൻ ദാറ്റ് ഈസ് ഫുൾ എൻഡോഴ്സ്മെന്റ് അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് പ്രാക്ടിക്കലി നമ്മളത് ബാങ്കിൽ ചെയ്യാറില്ല എന്നാൽ തന്നെ സെക്ഷൻ 54 അനുസരിച്ചിട്ട് സെക്ഷൻ 54 സെക്ഷൻ 54 അനുസരിച്ചിട്ട് ഒരു ഓർഡർ ഇൻസ്ട്രുമെന്റ് ശ്രദ്ധിച്ചു കേൾക്കുക ഒരു ഓർഡർ ഇൻസ്ട്രുമെന്റ് ബ്ലാങ്ക് ആയിട്ട് എൻഡോഴ്സ് ചെയ്താൽ ദെൻ ദിസ് വിൽ ബിക്കം എ ബെയർ ഇൻസ്ട്രുമെന്റ് ടു ബി ട്രീറ്റഡ് ആസ് എ ബെയർ ആഫ്റ്റർ ദിസ് എൻഡോഴ്സ്മെന്റ് സോ സെക്ഷൻ 54 ഓഫ് നമ്മൾ ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് എന്താണ് ഫുൾ എൻഡോഴ്സ്മെന്റ് എന്താണെന്ന് പഠിച്ചു ഫുൾ എൻഡോഴ്സ്മെന്റ് നിങ്ങൾക്ക് ഡൗട്ട് ഇല്ല പേ ടു സോ ആൻഡ് സോ എന്ന് എഴുതി വന്നു പിന്നെ അങ്ങേരുടെ ഐഡന്റിറ്റി ആയിട്ട് നമ്മൾ പേയ്മെന്റ് നടത്തുന്നു വേറെ ഇഫ് ദ എൻഡോഴ്സ്മെന്റ് ഈസ് ബ്ലാങ്ക്
ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് ആണെങ്കിൽ ദെൻ ദിസ് ഇൻസ്ട്രുമെന്റ് ഈവൻ ഇഫ് ഇറ്റ് ഈസ് ഡ്രോൺ ആസ് ഓർഡർ ഒറിജിനലി ദെൻ ഇറ്റ് വിൽ ബി ട്രീറ്റഡ് ആസ് എ ബെയറർ ഇൻസ്ട്രുമെന്റ് ആസ് പെർ സെക്ഷൻ 54 ഓഫ് എൻഐ ആക്ട് സെക്ഷൻ 54 അനുസരിച്ചിട്ട് ഒരു ഓർഡർ ഇൻസ്ട്രുമെന്റ് ബ്ലാങ്ക് ആയിട്ട് എൻഡോസ് ചെയ്താൽ ദാറ്റ് വിൽ ബി ട്രീറ്റഡ് ആസ് എ ബെയറർ ഇൻസ്ട്രുമെന്റ് സെക്ഷൻ 52 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇത് വരുമ്പോൾ കണ്ടീഷണൽ ഉണ്ട് കണ്ടീഷണൽ എൻഡോസ്മെന്റ് സാൻസറി കോഴ്സ് ദെൻ ഫാക്കൽറ്റേറ്റീവ് ഇങ്ങനെ കുറച്ച് എൻഡോസ്മെന്റുകൾ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട് അതെന്താന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം അതിനകത്ത് സെക്ഷൻ 52 സെക്ഷൻ 52 ഈ സാൻസറി കോഴ്സ് എന്താന്നുള്ളതിന് സമാനമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അതിനകത്ത് തന്നെ അവർ കണ്ടീഷനിൽ നിന്നും പറയുന്നുണ്ട് സാൻസറി കോഴ്സിന് സമാനമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് സെക്ഷൻ 52 പറഞ്ഞിരിക്കുന്നത് സാൻസറി കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സാൻസറി കോഴ്സ് എന്നെ ആക്ടില് സെക്ഷൻ 35 ഉണ്ട് ആ 35 അനുസരിച്ചിട്ട് all the parties in a negotiable instrument that is drawer and all the endorsers a ennu parayanaal b ku koduthu b ennu parayanaal c ku koduthu c ennu parayanaal d ku koduthu d ennu parayanaal e ku koduthu e ennu parayanaal f nu koduthu check avasana f 35 anusirichittu all prior parties are liable to the holder in default so as per section 35 of NA act all the prior parties when a negotiable instrument is written all the prior endorsers are and all our prior parties are liable to the holder in due course a holder in due course ilake ella previous aayittulla aalkarum liable aanu edana section 35 ee section 35 njan ivide parayan karyam ee sansri course nu parayunnathum idumayitte oru relation ulladondana sansri course ഇത് ഇത് നമ്മുടെ സെക്ഷൻ 52 പറയുന്നുണ്ട് സോ സെക്ഷൻ 35 അനുസരിച്ചിട്ട് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചേക്കേണ്ടത് ഓൾ ദ പ്രയർ പാർട്ടീസ് ഇൻ ആൻ ഇൻസ്ട്രുമെന്റ് ഈസ് ലയബിൾ ടു ദ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് വെൻ ഇറ്റ് ഈസ് റിട്ടേൺ അതാണ് സെക്ഷൻ 35 പറയുന്നത് എന്നാൽ ഏതെങ്കിലും ഒരാൾ ഇവിടെ ഇപ്പൊ സി എന്ന് പറയുന്ന ആള് എൻഡോസ് ചെയ്യുമ്പം ഇങ്ങനെ എൻഡോസ് ചെയ്യാണ് പേ ടു ഡി സാൻസ് റീകോസ് എന്ന് എഴുതി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം വിത്തൗട്ട് റീകോസ് ടു മീ വിത്തൗട്ട് റീകോസ് ടു മീ ദാറ്റ് ഈസ് സി ഇങ്ങനെ ഒരു എൻഡോസ്മെന്റ് നടത്തിയാൽ ദാറ്റ് ഈസ് സാൻസ് റീകോസ് എൻഡോസ്മെന്റ് ഇഫ് ദ ഇൻസ്ട്രുമെന്റ് ഈസ് റിട്ടേൺ ഡോണ്ട് കം ടു മീ ഹീസ് എക്സ്ക്ലൂഡിങ് ഹിംസെൽഫ് ഫ്രം ദ ലയബിലിറ്റി ഓൺ ദ ഇൻസ്ട്രുമെന്റ് എ പേഴ്സൺ ഹു ഈസ് എൻഡോസിംഗ് Sansri Kos, he is excluding himself from the liability on the instrument. Adu ningale parikshikku vendittunna manasilakki vechikka. What is Sansri Kos? Conditional aa peru parayunna pole enne edengil oru condition ayinathu vekkana after you are returned from Bombay can be paid or allengil vera endengilum pay to see only adu oru condition aanu എൻഡോസ്മെന്റിനകത്ത് ഒരു പർട്ടിക്കുലർ ആളിന് മാത്രമേ ഇറ്റ് ഇസ് എ കണ്ടീഷൻ സോ അങ്ങനെ കണ്ടീഷൻ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ അതിന് പറയുന്നതാണ് കണ്ടീഷൻ സാൻസറി കോഴ്സ് എന്ന് പറയുന്നത് ബി ആഡിങ് ദാറ്റ് എൻഡോഴ്സർ വിൽ ബി ആഡിങ് ദ വേർഡ്സ് വിത്തൗട്ട് റീകോഴ്സ് ടു മീ എന്ന് പറഞ്ഞാൽ ഈ ഇൻസ്ട്രുമെന്റ് റിട്ടേൺ ആയാൽ എന്റെ അടുത്തോട്ട് വരണ്ട ഹീസ് എക്സ്ക്ലൂഡിങ് ഹിംസെൽഫ് ഫ്രം ദ ലയബിലിറ്റി പക്ഷെ സെക്ഷൻ 35 അനുസരിച്ചിട്ട് എല്ലാവരും ലയബിൾ ആണ് അപ്പൊ അതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാവുകയാണ് ഏതെങ്കിലും ഒരാള് സാൻസ് റീകോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഫാക്കൽറ്റേറ്റീവ് എൻഡോഴ്സ്മെന്റ് ഇവിടെ നോട്ടീസ് ഓഫ് ഡിസോണർ വേവ്ഡ് ഇതാണ് നോട്ടീസ് ഫാക്കൽറ്റേറ്റീവ് എന്ന് പറഞ്ഞ നോട്ടീസ് ഓഫ് ഡിസോണർ വേവ്ഡ് ഞാൻ ഇവിടെ കാണിച്ചു എ ബി കൊടുത്തു ബി സി കൊടുത്തു അങ്ങനെ ഒരു 4-5 പേരുണ്ട് ഈ ഒരു ഇൻസ്ട്രുമെന്റിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ
എപ്പോഴാണോ ഇൻസ്ട്രുമെന്റ് റിട്ടേൺ ആവുന്നത് ആ നോട്ടീസ് ഓഫ് ഡിസോണർ ഹാസ് ടു ബി സെർവ്ഡ് ടു ഓൾ ദ പ്രയർ പാർട്ടീസ് ഇപ്പൊ എഫ് ആണ് അവസാനം കയ്യിലിരിക്കുന്നത് ഇഫ് ദ ഇൻസ്ട്രുമെന്റ് ഈസ് റിട്ടേൺ ദെൻ ഹി നീഡ് ടു ഇഷ്യൂ എ ലെറ്റർ നോട്ടീസ് ഓഫ് ഡിസോണർ ടു ഓൾ ദ പ്രയർ പാർട്ടീസ് അപ്പൊ എല്ലാ പ്രയർ പാർട്ടീസിനും ഈ ഒരു നോട്ടീസ് ഓഫ് ഡിസോണർ നമ്മൾ ഇഷ്യൂ ചെയ്യണം നോട്ടീസ് ഓഫ് ഡിസോണർ ഏതെങ്കിലും ഐ ലൈബ്രറി അബൌട്ട് ദാറ്റ് ഓക്കെ ഞാൻ ഒന്നുകൂടെ പറയാം ഫാക്കൾട്ടേറ്റീവ് എൻഡോസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്കൾട്ടേറ്റീവ് എൻഡോസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടീസ് ഓഫ് ഡിസോണർ വേവ്ഡ് ദാറ്റ് ഈസ് ഒരു ഇൻസ്ട്രുമെന്റ് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് റിട്ടേൺ ആയി കഴിഞ്ഞാൽ ആ വിവരം ആ നോ അതിന്റെ ഒരു കേസ് ആയിട്ടുള്ള എല്ലാവരിലേക്കും ഇഷ്യൂ ചെയ്യണം അത് ആരെങ്കിലും ഒരാൾ പറയുകയാണ് ഈവൻ ഇഫ് യു ആർ നോട്ട് ഇഷ്യൂയിങ് ദ ഇവൻ ഇഫ് യു ആർ നോട്ട് ഇഷ്യൂയിങ് ദ ലെറ്റ് നോട്ടീസ് ഐ വിൽ ബി ലയബിൾ സോ ദാറ്റ് ഈസ് നോട്ടീസ് ഓഫ് ഡിസോണർ വേവ്ഡ് അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് എൻഡോസ്മെന്റിനെ പറ്റി ഞാൻ ഒന്നുകൂടെ ആദ്യം തൊട്ട് പറയാം അപ്പൊ ആദ്യം ഓർഡർ ആൻഡ് ബെയറിലാണ് നമ്മൾ തുടങ്ങിയത് സെക്ഷൻ 46 പറയുന്നത് ഡെലിവറി കമ്പൽസറി ആണ് 47 പറയുന്നത് ഡിമാൻഡ് ബില്ലാണെങ്കിൽ മിയർ ഡെലിവറി മതി 48 പറയുന്നത് ഓർഡർ ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ എൻഡോസ്മെന്റ് ആൻഡ് ഡെലിവറി വേണം അപ്പൊ ഈ എൻഡോസ്മെന്റ് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ 15 അത് ഒരു ഇൻസ്ട്രുമെന്റ് വേറൊരാൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്നതാണ് എൻഡോസ്മെന്റ് 16 പറഞ്ഞിരിക്കുന്നത് 2 ടൈപ്പ് ഓഫ് എൻഡോസ്മെന്റ് വൺ ഈസ് ബ്ലാങ്ക് ആൻഡ് ദി അതർ വൺ ഈസ് ഫുൾ എൻഡോസ്മെന്റ് അപ്പൊ ബ്ലാങ്ക് എൻഡോസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എൻഡോഴ്സർ ഹി ഈസ് നോട്ട് ആഡിങ് എനി ഡയറക്ഷൻ ആസ് ടു ദ പേയ്മെന്റ് സിംപ്ലി സൈനിങ് ദ പേഴ്സൺ ഈസ് സിംപ്ലി സൈനിങ് ഫോർ ദ പർപ്പസ് ഓഫ് എൻഡോസ്മെന്റ് ബട്ട് ഹി ഈസ് നോട്ട് ഗിവിംഗ് എനി ഡയറക്ഷൻ ആസ് ടു ഹും ദ എമൗണ്ട് ദിസ് ടു ബി പെയ്ഡ് സോ ദാറ്റ് ഈസ് ബ്ലാങ്ക് എൻഡോസ്മെന്റ് ഫുൾ എൻഡോസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് പേ ടു സോ ആൻഡ് സോ എന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്യുന്നു ബിക്കോസ് ദർ ഇസ് എ ക്ലിയർ ഇൻസ്ട്രക്ഷൻ ആസ് ടു ഹും ദ എമൗണ്ട് ഓഫ് ദ ഇൻസ്ട്രുമെന്റ് ടു ബി പെയ്ഡ് ഓക്കെ അത് കഴിഞ്ഞ് നമ്മൾ ബ്ലാങ്ക് എൻഡോസ്മെന്റ് പറഞ്ഞപ്പം ഒരു ഓർഡർ ഇൻസ്ട്രുമെന്റ് ബ്ലാങ്ക് ആയിട്ട് എൻഡോസ് ചെയ്താൽ സെക്ഷൻ 54 അനുസരിച്ചിട്ട് ദാറ്റ് വിൽ ബിക്കം ബെയറർ അത് സെക്ഷൻ 54 അനുസരിച്ചിട്ട് പറയുന്നുണ്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേറെ കുറേ ടൈപ്പ് ഓഫ് ഇത് പറഞ്ഞത് ടൈപ്പ് എന്ന് പറയുന്നത് ഒന്ന് കണ്ടീഷണൽ എന്നുള്ള ഒരു കണ്ടീഷണൽ പേ ടു എ ഒൺലി ഓ പേ ടു ബി ഓൺ ഹിസ് റിട്ടേൺ ഫ്രം ബോംബെ ലൈക്ക് ദാറ്റ് വരുവാണെങ്കിൽ അതിനാണ് കണ്ടീഷണൽ സാൻസ് റീകോഴ്സ് ഇത് സെക്ഷൻ 52 ഇത് പരാമർശിക്കുന്നുണ്ട് ഈ സാൻസ് റീകോഴ്സ് എന്ന് പറയുന്നത് സെക്ഷൻ 35 അനുസരിച്ചിട്ട് ഓൾ ദ പ്രയർ എൻഡോസേഴ്സ് ആർ ലയബിൾ ടു ദ ഹോൾഡർ ഇൻ ഡ്യൂകോഴ്സ് വെൻ ഇറ്റ് ഈസ് റിട്ടേൺ ഒരു ഇൻസ്ട്രുമെന്റ് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പ്രീവിയസ് ആയിട്ടുള്ള എല്ലാ എൻഡോസേഴ്സും ആ ഹോൾഡർ ഇൻ ഡ്യൂകോഴ്സിനോട് ലയബിൾ ആണെന്ന് സെക്ഷൻ 35 ഓഫ് എൻഎആക്ട് പറയുന്നുണ്ട് പക്ഷേ ഏതെങ്കിലും ഒരാൾ ഹി ഈസ് എക്സ്ക്ലൂഡിങ് ഹിസ് ലയബിലിറ്റി പറയാണ് സാൻസ് റീകോഴ്സ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് റീകോഴ്സ് ടു മീ ഐ ആം എൻഡോസിങ് ദിസ് വിത്തൗട്ട് റീകോഴ്സ് ടു മീ ഇഫ് ഇറ്റ് ഈസ് റിട്ടേൺ ഡോണ്ട് കം ടു മീ ഇഫ് ഇറ്റ് ഈസ് റിട്ടേൺ ഡോണ്ട് കം ടു മീ ഫോർ ദ പേയ്മെന്റ് സോ ഹി ഈസ് എക്സ്ക്ലൂഡിങ് ഹിംസെൽഫ് ദാറ്റ് ഈസ് സാൻസ് റീകോഴ്സ് ദെൻ എക്സ്ക്യൂസ് മീ സർ ദിസ് ഈസ് ഫോർ എക്സ്ക്യൂസ് മീ സർ യെസ് സർ അപ്പോൾ ഈ സാൻസ് റീകോഴ്സ് എൻഡോസ്മെന്റിൽ വേറെ ആർക്ക ലയബിലിറ്റി വരിയ ബാക്കിയുള്ള എൻഡോസേഴ്സിന് എല്ലാം ലയബിലിറ്റി വരും ഡ്രോയർ ഡ്രോയി ആൻഡ് ഓൾ അതർ എൻഡോസേഴ്സ് വിൽ ബി ലയബിൾ ഡ്രോയി എന്തായാലും ലയബിൾ ആണ് പ്രൈമറി ലയബിലിറ്റീസ് പ്രൈമറി ലയബിലിറ്റീസ് ടു ഡ്രോയി ആൻഡ് ഓൾ അതർ എൻഡോസേഴ്സ് ആസ് വെൽ ആസ് ദ ഡ്രോയർ ഈസ് ലയബിൾ ടു ദ പേഴ്സൺ ദ ഹോൾഡർ ഇൻ ഡിവോഴ്സ് ഫാക്കൽറ്റേറ്റീവ് എന്ന് പറയുന്നത് നോട്ടീസ് ഓഫ് ഡിസോണർ വേവ്ഡ്
നോട്ടീസ് ഓഫ് ഡിസോണർ. നിങ്ങൾക്കറിയാം ഒരു ചെക്ക് റിട്ടേൺ ആയി തന്നെ ആ ആള് നമ്മുടെ ബാങ്കിൽ നിന്നുള്ള ചെക്ക് റിട്ടേൺ മെമ്മോയും ഒക്കെ വെച്ചിട്ട് അതിന് പിന്നെ ആരാണ് പൈസ തരേണ്ട ആളുടെ നോട്ടീസ് കൊടുക്കും. അതാണ് ഇൻഓർഡർ ടു മേക്ക് ദ പ്രീവിയസ് പാർട്ടീസ് ലയബിൾ ടു ദ ഹോൾഡർ ഇൻ ഡ്യൂകോഴ്സ് എ നോട്ടീസ് ടു ബി സെർവ് വെൻ ദ ഇൻസ്ട്രുമെന്റ് ഈസ് റിട്ടേൺ. സോ ഇഫ് എനി പേഴ്സൺ ഈസ് at the time of endorsement adding the words notice of dishonor waived, that is even if when the instrument is returned, even if the holder in recourse is not issuing the notice to me, I am liable, still I will be liable ennu parayunnadana facultative endorsement mode. So ithrayumana nammal bill of exchange ne patti nammal paranjathu. Ini ippo rendu moonu section alla nammal parayada poyathu. സെക്ഷൻ 8 പറയുന്നത് ഹോൾഡർ ആരാണെന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നു. ഹിയർ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ്. സോ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കേണ്ട ഒരു ഹോൾഡർ എവിടെ ഡിഫൈൻ ചെയ്തിരുന്നു, ഇറ്റ് ഇസ് ഡിഫൈൻഡ് ഇൻ സെക്ഷൻ 8. അത് എൻഐആക്ടിലെ സെക്ഷൻ 8 ഡിഫൈൻ ചെയ്തിരിക്കുന്നതാണ് ഹോൾഡർ. അതിന്റെ ഡെഫിനേഷൻ ഒന്നും നിങ്ങൾ അങ്ങനെ പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അതേസമയം ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് അതൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഹൂ ഇസ് എ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ്? ഈ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, അതുകൊണ്ടാവും നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും പെട്ടെന്ന്. ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് അതിന്റെ ഡെഫിനേഷൻ, ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് മീൻസ് എനി പേഴ്സൺ ഹൂ ഫോർ കൺസിഡറേഷൻ who for consideration become the possessor of a promissory note, bill of exchange or check if payable to bearer, or payee or endorsee if payable to order before the amount mentioned therein become payable before the due date. Before the amount mentioned therein become payable and without having sufficient cause to believe that any defect existed in the title of the person from whom he received his title, not aware of any defect in the title of the transfer. സോ ഈ മൂന്ന് കണ്ടീഷൻ പ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് ആകത്തുള്ളൂ. സോ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് മീൻസ് എനി പേഴ്സൺ ഹു ഫോർ കൺസിഡറേഷൻ ബിക്കം ദ പൊസസർ ഓഫ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച്, പ്രോമിസറി നോട്ട് ഓർ ചെക്ക് ഇഫ് പേബിൾ ടു ബെയറർ, ഓർ പേ യുവർ എൻഡോഴ്സി ഇഫ് പേബിൾ ടു ഓർഡർ ബിഫോർ ദി എമൗണ്ട് മെൻഷൻ ദെയറിൻ ബിക്കം പേബിൾ, ആൻഡ് വിത്തൗട്ട് ഹാവിങ് സഫിഷ്യന്റ് കോസ്റ്റ് ടു ബിലീവ് ദാറ്റ് എനി ഡിഫെക്ട് എക്സിസ്റ്റഡ് ഇൻ ദ ടൈറ്റിൽ ഓഫ് ദ person from whom he received his title. Pum one consideration le aayirikkanam. Consideration nu paranjal something in return adhehathine amount kittan aan vendite allengil aa amount due undayirunnu ennalladhu prove cheyanam. That is, he has paid something or he has given something in return. അതിനു വേണ്ടിയിട്ടായിരിക്കണം ഈ ഒരു ബില്ലോ അല്ലെങ്കിൽ ചെക്കോ അല്ലെങ്കിലോ പ്രോമിസറി നോട്ടോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ വന്നിരിക്കുന്നത്. ദാറ്റ് ഈസ് ടു ബി പ്രൂവ്ഡ്, കൺസിഡറേഷൻ ടു ബി പ്രൂവ്ഡ്. സപ്പോസ് ഇറ്റ് ഈസ് ഡിസോണേഡ് ഇൻ ദ കോർട്ട് ഓഫ് ലോ, ഹി ഹാസ് ടു പ്രൂവ് ദാറ്റ് നോട്ട് ടു ബി എ ഹോൾഡർ ഇൻ ഡ്യൂകോഴ്സ്. ഹി ഹാസ് ടു പ്രൂവ് ഇൻ ദ കോർട്ട് ഓഫ് ലോ ദാറ്റ് ഹി ഹാസ് പെയ്ഡ്, ദർ വാസ് സഫിഷ്യന്റ് കൺസിഡറേഷൻ, ദർ വാസ് സഫിഷ്യന്റ് നെഗോഷ്യേഷൻ വിത്തൗട്ട് കൺസിഡറേഷൻ ഇറ്റ് ഈസ് വോയിഡ് എന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ടത് ഒരു ഹോൾഡർ ഇൻ ഡ്യൂകോഴ്സിന്റെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്. ബിഫോർ ദ ഡ്യൂ ഡേറ്റ്, സോ ദ ട്രാൻസ്ഫർ ഓർ എൻഡോഴ്സ്മെന്റ് മസ്റ്റ് ഹാവ് ഹാപ്പൻഡ് ബിഫോർ ദ ഡ്യൂ ഡേറ്റ് ഓഫ് ദ ബിഫോർ ദ ഡ്യൂ ഡേറ്റ് ഓഫ് ദ ഇൻസ്ട്രുമെന്റ്. ദെൻ വിത്തൗട്ട് ഹാവിംഗ് സഫിഷ്യന്റ് കോസ് ടു ബിലീവ് ദാറ്റ് എനി ഡിഫെക്ട് എക്സിസ്റ്റഡ് ഇൻ ദ ടൈറ്റിൽ ഓഫ് ദ പേഴ്സൺ ഫ്രം ഹൂം ഹി റിസീവ്ഡ് ഹിസ് ടൈറ്റിൽ, വിത്തൗട്ട് ഹാവിംഗ് സഫിഷ്യന്റ് കോസ്, ആ സർക്കംസ്റ്റാൻസ് വെച്ചിട്ട് to believe that any defect existed in the title of the person from whom he received the title. Arde nanu adhe eduthathu adhehathinte title clear alla the title.
ആരുടെ നിന്നാണ് അദ്ദേഹം എടുത്തത്? അദ്ദേഹത്തിന്റെ ടൈറ്റിൽ ക്ലിയർ അല്ലായിരുന്നു, അല്ലെ? അദ്ദേഹത്തിന് ലീഗലായിട്ടുള്ളൊരു റൈറ്റ് ആ ഒരു ഇൻസ്ട്രുമെന്റിൽ ഇല്ലായിരുന്നു എന്നുള്ളത് അറിയില്ലായിരുന്നു എന്നുള്ള നമ്മൾ അത് പ്രൂവ് ചെയ്യേണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഹി വിൽ ബിക്കം. സോ ഇത് രണ്ട് സെക്ഷനുകളാണ് ജസ്റ്റ് ഞാനൊന്ന് പിന്നെ ഇതിലൂടെ പറഞ്ഞത്. ഇനിയിപ്പം യുസാൻസ് ബില്ലിന്റെ ഡ്യൂ ഡേറ്റ് കാൽക്കുലേഷൻ, അത് സെക്ഷൻ ആദ്യം എന്റെ സെക്ഷൻ 22 എന്ന് അറിഞ്ഞിരിക്കണം. സെക്ഷൻ 22 അനുസരിച്ചിട്ട് 3 days, സെക്ഷൻ 22 ഓഫ് എൻഐ ആക്ട് അനുസരിച്ചിട്ട് എല്ലാ യുസാൻസ് ബിൽസും അതിന്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് അതിന്റെ പേയ്മെന്റിന് ഡ്യൂ ആകുന്നത് ഇറ്റ് വിൽ ബി ഫ്രം ദ ഓൺ ദ 3rd day ഓഫ് ദ ഡ്യൂ ഡേറ്റ്. ദാറ്റ് ഈസ് എല്ലാ ബിൽ ഓഫ് എക്സ്ചേഞ്ചും, ദാറ്റ് ഈസ് എല്ലാ യുസാൻസ് ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെയും ഒരു 3 ദിവസത്തെ ഗ്രേസ് പീരീഡ് എൻഐ ആക്ട് അനുസരിച്ചിട്ട് പെർമിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡേയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത് 3 ദിവസമാണ്. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഡേയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസമാണ്? 3 ദിവസമാണ്. അത് ഏത് സെക്ഷനിലാണ് പറഞ്ഞിരിക്കുന്നത്? സെക്ഷൻ 322 പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അത് യുസാൻസ് ബിൽസിനാണ് ആപ്ലിക്കബിൾ വരുന്നത്. ഇപ്പൊ സെക്ഷൻ 22 എന്ന് പറയുന്നത് മറക്കാൻ പാടില്ല. ദാറ്റ് ഈസ് 3 days ഓഫ് ഗ്രേസ് അലൗഡ് ഫോർ ദ പേയ്മെന്റ് ഓഫ് എ യുസാൻസ് ബിൽ ആഫ്റ്റർ ദ ഡ്യൂ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 1/1/2021 ഒരു ബില്ല് ഡ്യൂ ആണെങ്കിൽ സെക്ഷൻ 22 അനുസരിച്ചിട്ട് ദിസ് നീഡ് ടു ബി പെയ്ഡ് ഓൺ ഫോർ 3, 4. സോ 3rd day ഉള്ളി ദിസ് നീഡ് ടു ബി, ദിസ് 3 days യു വിൽ ബി ഗെറ്റിംഗ്, ദാറ്റ് ഈസ് ഗ്രേസ് പീരീഡ് ഫോർ മേക്കിംഗ് ദ പേയ്മെന്റ്. സെക്ഷൻ 23, ഇത് കാൽക്കുലേഷൻ ഓഫ് ഡ്യൂ ഡേറ്റ്. സെക്ഷൻ 23 എന്ന് പറയുന്നത് കാൽക്കുലേഷൻ ഓഫ് ഡ്യൂ ഡേറ്റ് ഓഫ് എ ബിൽ. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്ഷൻ ആപ്ലിക്കബിൾ ആകുന്നത് ആ ബില്ല് ഡ്രോ ചെയ്തിരിക്കുന്നത് സോ മെനി മന്ത്സ്, ദ ബിൽ ഈസ് ഡ്രോൺ ആസ് പേയബിൾ സോ മെനി മന്ത്സ് ആഫ്റ്റർ സൈറ്റ് ഓർ ആഫ്റ്റർ ഡേറ്റ്. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. ഇത് അറിയാൻ വയ്യാത്തവർക്ക് രണ്ട് രീതിയിലാണ് ഇതിന്റെ ഡ്യൂ ഡേറ്റ് മെച്ചൂരിറ്റി ഡേറ്റ് കണ്ടുപിടിക്കുന്നത്. അത് സെക്ഷൻ 23 പറയുന്നത് കാൽക്കുലേഷൻ ഓഫ് ഡ്യൂ ഡേറ്റ് ഓഫ് എ ബിൽ. സോ ഇഫ് ഇറ്റ് ഈസ് ഡ്രോൺ പേയബിൾ സോ മെനി മന്ത്സ് ആഫ്റ്റർ സൈറ്റ് ഓർ ആഫ്റ്റർ ഡേറ്റ്. ഇവിടെ 24 പറയുന്നത് സെയിം തന്നെ, ഈ മന്ത്സിന് പകരം സോ മെനി ഡേയ്സ് ആഫ്റ്റർ സൈറ്റ്. അപ്പൊ ഈ രണ്ട് സെക്ഷനുകൾ നിങ്ങൾ ഓർത്തിരിക്കുക. സെക്ഷൻ 23 പറയുന്നത് കാൽക്കുലേഷൻ ഓഫ് ഡ്യൂ ഡേറ്റ് ഓഫ് എ ബിൽ ഇറ്റ് ഈസ് ഡ്രോൺ പേയബിൾ സോ മെനി മന്ത്സ് ആഫ്റ്റർ, 2 months ആഫ്റ്റർ സൈറ്റ് ഓർ 1 month ആഫ്റ്റർ ഡേറ്റ്, 3 months ആഫ്റ്റർ ഡേറ്റ്, 3 months ആഫ്റ്റർ സൈറ്റ്, ലൈക്ക് ദാറ്റ്. അത് ഡീൽ ചെയ്യുന്ന സെക്ഷനാണ് സെക്ഷൻ 23. സെക്ഷൻ 24 എന്ന് പറയുന്നത് കാൽക്കുലേഷൻ ഓഫ് ഡ്യൂ ഡേറ്റ് ഓഫ് സൈറ്റ് ഓർ ആഫ്റ്റർ ഡേറ്റ്. സോ പേബിൾ സോ മെനി ഡേയ്സ് ആഫ്റ്റർ സൈറ്റ് ഓർ ആഫ്റ്റർ ഡേറ്റ്, 30 days ആഫ്റ്റർ സൈറ്റ്, 30 days ആഫ്റ്റർ ഡേറ്റ്, ലൈക്ക് ദാറ്റ്. അങ്ങനെ വരുന്നതിനെ കണ്ടുപിടിക്കുന്നതാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. അപ്പൊ ഇതിനകത്ത് സെക്ഷൻ 23 അനുസരിച്ചിട്ട് സെക്ഷൻ പറയുന്നത് സപ്പോസ് 15/1/2021 ഒരു ബില്ല് ഡ്രോ ചെയ്തു. സോ ദ ഡേറ്റ് ഇസ് 51. അപ്പൊ ഇത് ഒരു ബില്ല് ഇങ്ങനെയാണെന്ന് വിചാരിച്ചോളൂ. ഒരു ബില്ല് ഇങ്ങനെയാണ് ഡ്രോ ചെയ്തിരിക്കുന്നത്, 1 lakh rupees ബില്ല് ഡ്രോ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് 25/1/2021 if it is payable 1 month after sight after date, ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ വരുള്ളേ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇവിടെ പറയുന്നത് if it is after sight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ആഫ്റ്റർ ദ ഡേറ്റ് ഓഫ് അക്സെപ്റ്റൻസ്. ഇതാണ് സൈറ്റ്, അക്സെപ്റ്റൻസ് ഡേറ്റ്. ഇതെന്ന് പറയുന്നത് ബിൽ ഡേറ്റ്, ദാറ്റ് ഈസ് ഡ്രോൺ ഓൺ ദിസ് ഡേറ്റ്. ദിസ് ഈസ് ബിൽ ഡേറ്റ് ആൻഡ് ദിസ് ഈസ് അക്സെപ്റ്റൻസ്, ദാറ്റ് ഈസ് സൈറ്റ്. ദിസ് ഈസ് പ്രസന്റഡ് ടു ദ ഡ്രോയി ഫോർ അക്സെപ്റ്റൻസ്. അതാണ് രണ്ട് ഡേറ്റ്. അപ്പൊ ഇവിടെ രണ്ട് ഡേറ്റ് ഉണ്ട് ബില്ലിൽ. അവിടെയാണ് പേബിൾ വൺ മന്ത്, ഒരു മാസം കഴിഞ്ഞിട്ട്. ആഫ്റ്റർ സൈറ്റ് ആണെങ്കിൽ ദിസ് വിൽ ബി ഡ്യൂ ഓൺ 25/2/2021. മൂന്ന് ഡേയ്സ് ഓഫ് ഗ്രേസ് കൂടെ വരുമ്പോൾ ഇറ്റ് ഈസ് ടു ബി പെയ്ഡ് ഓൺ 28/2/21. വേറാസ് ഇഫ് ഇറ്റ് ഈസ് പേബിൾ ആഫ്റ്റർ ഡേറ്റ്, ആഫ്റ്റർ ഡേറ്റ് ആണെങ്കിൽ ഇത് ആഫ്റ്റർ സൈറ്റ്. ആഫ്റ്റർ ഡേറ്റ് ആണെങ്കിൽ ഇറ്റ് വിൽ ബി ഡ്യൂ ഓൺ 15/2/2021 ആൻഡ് വിത്ത് ഡേയ്സ് ഓഫ് ഗ്രേസ് ഇറ്റ് വിൽ ബി പേബിൾ ഓൺ 18/2/2021. ഇത് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും പരീക്ഷയ്ക്ക് ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഇൻ മന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ ഡേറ്റ് തന്നെ സെയിം ഡേറ്റ് ഇൻ ദ നെക്സ്റ്റ് മന്ത്. ഇപ്പൊ 3-2 months ആണ് ഇവിടെ മാർച്ച് വരും, 3 months ആണെങ്കിൽ ഏപ്രിൽ വരും. പക്ഷേ ഡേറ്റ് സെയിം ആയിരിക്കും, ഒന്നുകിൽ 15 അല്ലെങ്കിൽ 25. അത് ആഫ്റ്റർ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡേറ്റ് ആണ് എടുക്കുന്നത്, ദാറ്റ് ഇസ് വിച്ച് ഇസ് ദ ഡേറ്റ് ഓൺ വിച്ച് ഇറ്റ് ഈസ് അക്സെപ്റ്റഡ്. ആഫ്റ്റർ സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് അക്സെപ്റ്റഡ്. ഫ്രം ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സോറി, 1 month ആഫ്റ്റർ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രം ദ ഡേറ്റ് ഓഫ് ദ ബിൽ, ദാറ്റ് ഇസ് 15/1/2021. ദെൻ ഇറ്റ് വിൽ ബി, ഒരു മാസമാണെങ്കിൽ 15/2, രണ്ട് മാസമാണ് ഈ ബില്ല് ഡ്രോ ചെയ്തിരിക്കുന്നതെങ്കിൽ 15/3. ഇങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഒരു ബില്ല് ഡ്രോ ചെയ്തിരിക്കുന്നത് 15/1/2021. ഇത് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് 25/1/2021. ഇതാണ് ഒപ്പിട്ടിരിക്കുന്നത്. 15/1 ഇത് പേയബിൾ 30 days ആഫ്റ്റർ സൈറ്റ്, ഓർ ഇറ്റ് ക്യാൻ ബി പേയബിൾ ആഫ്റ്റർ ഡേറ്റ് ഓൾസോ. ഇങ്ങനെയാണ് പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുക. ഇതിൻ്റെ ഡ്യൂ ഡേറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇത് മന്ത് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു കറസ്പോണ്ടിങ് നെക്സ്റ്റ് 1 or 2 months എത്ര പറയുന്നു ആ ഡേറ്റ് എടുത്തിരുന്നാൽ മതി. ഇവിടെ NIAC പറയുന്നത്, സെക്ഷൻ 24 പറയുന്നത്, ഇങ്ങനെ വരുമ്പോൾ ആദ്യത്തെ ഡേറ്റ് യു നീ നോട്ട് ടേക്ക് ഇൻ ടു കൺസിഡറേഷൻ. സോ ഇവിടെ 30 days ആഫ്റ്റർ സൈറ്റ് ആണെങ്കിൽ 25 വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനുവരിയിൽ 6 days ഉണ്ട്, പിന്നെ ഫെബ്രുവരിയിൽ 24. സോ ഫെബ്രുവരി 24 ആണ് ഇതിൻ്റെ ഡ്യൂ ഡേറ്റ്. നമ്മൾ 3 days ഓഫ് ഗ്രേസ് വരുമ്പോൾ ഇറ്റ് വിൽ ബി 27. ഇവിടെ 15 നമ്മൾ 16 കഴിഞ്ഞിട്ട് ജനുവരിയിൽ 15 ദിവസമുണ്ട്, ഫെബ്രുവരിയിലും ഫെബ്രുവരി 15, 15 x 30. സോ ഇറ്റ് വിൽ ബി 15/2/2021. ഇറ്റ് വിൽ ബി 18/2/2021 ആഫ്റ്റർ ഡേയ്സ് ഓഫ് ഗ്രേസ്. ഇത് ആഫ്റ്റർ ഡേയ്സ് ഓഫ് ഗ്രേസ് ആണ് ഇത് വരുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മന്ത് ആണെങ്കിൽ നമ്മൾ ഇവിടെ 16 ദിവസം വരും, അതുകൊണ്ട് ഫെബ്രുവരി 14 ഇവിടെ 14, ഇവിടെ 17. ആഫ്റ്റർ ഡേറ്റ് ആണെങ്കിൽ, ആഫ്റ്റർ ഡേറ്റ് എന്നുള്ളതാണ് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ തുടങ്ങുന്ന ഡേറ്റ് ഇഗ്നോർ ചെയ്യാനാണ് NIAC പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്പർ ഓഫ് ഡേയ്സ് കൗണ്ട് ചെയ്യുക. 30 ദിവസത്തേക്കാണെങ്കിൽ ജനുവരിയിൽ 16 ദിവസം, ഫെബ്രുവരി 14, അങ്ങനെ 30 ദിവസമായി. അപ്പോൾ 14/2/2021 അത് ഡ്യൂ ആവുക. അതിന് 3 ദിവസം ഡേയ്സ് ഓഫ് ഗ്രേസ് കൂടെ കൊടുക്കുമ്പം 17/2/2021. ആഫ്റ്റർ സൈറ്റ് ആണെങ്കിൽ ഇങ്ങനെ 2 ഡേറ്റ്, ഇതാണ് ഡേറ്റ് ഓഫ് ദ ബിൽ. ആഫ്റ്റർ ഡേറ്റ് എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ഡേറ്റ് ഓഫ് ദ ബിൽ, ആഫ്റ്റർ സൈറ്റ് എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ഫ്രം ദ ഡേറ്റ് ഓഫ് അക്സെപ്റ്റൻസ്. ഇതാണ് കാൽക്കുലേഷൻ ഓഫ്. ഇനിയും ഒരു ബില്ല് ഡ്യൂ ഡേറ്റ് ഹോളിഡേ ആണെങ്കിൽ അതാണ് സെക്ഷൻ 25 പറയുന്നത്. സെക്ഷൻ 25 പറയുന്നത് ഇഫ് ദ ഡ്യൂ ഡേറ്റ് ഓഫ് എ ബിൽ ഹാപ്പൻ ടു ബി എ ഹോളിഡേ ഇറ്റ് ഈസ് ടു ബി പെയ്ഡ് ഓൺ ദ പ്രീവിയസ് ഡേ. പിന്നെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഓർ പ്രോമിസറി നോട്ട് ഇഫ് ദ ഡ്യൂ ഡേറ്റ് ഹാപ്പൻ ടു ബി എ
ഹോളിഡേ ദെൻ ഇറ്റ് ഈസ് ടു ബി പെയ്ഡ് ഓൺ ദ പ്രീവിയസ് ഡേ. അതാണ് സെക്ഷൻ 25 പറഞ്ഞിരിക്കുന്നത്. പരീക്ഷയ്ക്ക് സെക്ഷൻ 25 പല പ്രാവശ്യവും പ്രൊമോഷനും ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു സെക്ഷനാണ് സെക്ഷൻ 25. ആ സെക്ഷൻ 25 എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ ഇതായിരിക്കത്തില്ല. ഇത് ചോദിക്കുന്നത് എപ്പോഴാണ് ബില്ല് ഹോളിഡേ ആണെങ്കിൽ എന്നാണ് ഡ്യൂ ആവുന്നത്, നമ്മൾ പ്രീവിയസ് ഡേ നമുക്ക് ആൻസർ ചെയ്യാം. പക്ഷേ ഒരു ബാങ്കർ എന്നുള്ള രീതിയിൽ നമുക്ക് സെക്ഷൻ 25 ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, ഇമ്പോർട്ടൻ്റ് അല്ല, നമ്മളെല്ലാം നോക്കിയിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഹോളിഡേ ഡിക്ലെയർ ചെയ്യുമ്പം സെക്ഷൻ 25 അനുസരിച്ചിട്ടാണ് നമ്മുടെ ബാങ്ക് ഹോളിഡേസ്. അപ്പം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം ബാങ്ക് ഹോളിഡേസ് ഡിക്ലെയർ ചെയ്യുന്നത് എൻ ഐ ആക്ട് അനുസരിച്ചിട്ടാണെന്ന് അറിയാം. കാരണം ഒരു ഹോളിഡേ വരുമ്പോൾ നമ്മൾ പേപ്പറിനകത്ത് നോക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അത് ഈ ഒരു സെക്ഷൻ്റെ സെക്ഷൻ 25 അനുസരിച്ചിട്ടാണ് ഈ ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് അനുസരിച്ചിട്ട് ഹോളിഡേ ഡിക്ലെയർ ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം കൂടെ സെക്ഷൻ 18 കൂടെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ചെക്കിലേക്ക് പോകാം. സെക്ഷൻ 18 എന്ന് പറയുന്നത് ഒരു പ്രോമിസറി നോട്ടിലോ ബിൽ ഓഫ് എക്സ്ചേഞ്ചിലോ ദ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, കാരണം യൂസ് ആൻഡ്സ് പീരീഡ് ഒക്കെ വരുന്നത് കൊണ്ട് ഓൾവേസ് അവിടെ ഒരു ഇൻട്രസ്റ്റ് എലമെന്റ് വരും. സപ്പോസ് ദാറ്റ് ഇൻട്രസ്റ്റ് ഈസ് നോട്ട് മെൻഷൻഡ് ഇൻ ദ പ്രോമിസറി നോട്ട് ഓർ ബിൽ ഓഫ് എക്സ്ചേഞ്ച്, എന്നായിട്ട് പറയുന്നത് 18% ഇൻട്രസ്റ്റ് വിൽ ബി ആപ്ലിക്കബിൾ. ലോൺ കൊടുക്കുമ്പോൾ ഡി പി എൻ എടുക്കുന്നു, അതിനകത്ത് ഇൻട്രസ്റ്റ് കോളം നമ്മൾ ഡി പി എന്നിൽ എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ ദെൻ ആസ് പെർ എൻ സെക്ഷൻ 80 ഇഫ് ഇൻട്രസ്റ്റ് റേറ്റ് ഈസ് നോട്ട് മെൻഷൻ ഇൻ ദ ഇൻസ്ട്രുമെന്റ് ഇൻട്രസ്റ്റ് അറ്റ് ദ റേറ്റ് ഓഫ് 18% ടു ബി പെയ്ഡ്. ഇത് നമ്മൾ പണ്ടുണ്ടാക്കിയ ലോ ആണ്, അതിപ്പോഴും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ 18% കറക്ഷൻ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ചെക്കിലേക്ക് പോവുകയാണ്. നമ്മൾ ബില്ലും പ്രോമിസറി നോട്ടിലെ മിക്കവാറും എല്ലാ ഏരിയാസും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് എടുത്തിട്ട് 12 മണിയാകുമ്പോൾ നമുക്ക് വിൽ സ്റ്റാർട്ട്. ഈ എൻഡോഴ്സ്മെന്റ് ഒള്ളി ആപ്ലിക്കബിൾ ചെക്ക് അല്ല, എൻഡോഴ്സ്മെന്റ് ഈസ് ആപ്ലിക്കബിൾ ടു ഓൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പ്ലീസ് സാർ, ഇത് ആഫ്റ്റർ ദ ഡേറ്റ് എന്ന് പറഞ്ഞില്ലേ, അതില് കഴിഞ്ഞ ക്ലാസ്സിൽ അക്കൗണ്ടൻസിൽ സാർ പറഞ്ഞ എല്ലാ മാസത്തിലും നമ്മൾ 30 ദിവസമായി കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ 28 ആണെങ്കിലും February 28 ആണെങ്കിലും January 31 ആണെങ്കിലും നമ്മൾ 30 ആയിട്ട് കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞു എല്ലാ മാസവും. അത് ആഫ്റ്റർ ഡേറ്റിലല്ല വരുന്നത്, ആഫ്റ്റർ മന്ത്. സപ്പോസ് ആഫ്റ്റർ മന്ത് 30th January ആണ് അതിന്റെ ഡേറ്റോ അല്ലെ സൈറ്റോ വരുന്നെന്നുണ്ടെങ്കിൽ ഇഫ് ദ ബിൽ ഈസ് പേയബിൾ 1 month ആഫ്റ്റർ ഡേറ്റ്, അങ്ങനെയാണെങ്കിൽ 30th February January ഒരു ബില്ല് അതിന്റെ ബില്ല് ഡ്രോ ചെയ്തോ അല്ലെങ്കിൽ സൈറ്റോ അല്ലെ 30 ആണെന്ന് വിചാരിച്ചു. സോ 1 month ആഫ്റ്റർ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30/2 ഇല്ലാത്തത് കൊണ്ട് ഇറ്റ് വിൽ ബി ഡ്യൂ ഓൺ 28/2/2021. പക്ഷേ അതേസമയം ഇവിടെ 30 days ആണെന്നുണ്ടെങ്കിൽ ജനുവരിയിൽ 1 ദിവസം, February 28 ദിവസം, March 1 ദിവസം. സോ ദിസ് വിൽ ബി ഡ്യൂ ഓൺ, നമുക്ക് ആ മന്ത് നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു മന്ത് വൈസ് എടുക്കുമ്പോൾ മാത്രം നമുക്ക് പിന്നെ ഇപ്പൊ 31st October 1 month ആഫ്റ്റർ എന്ന് പറയുന്നത് 30th November ആണ്, അവിടെ 31st ഇല്ലാത്തത് കൊണ്ട്. ഓക്കെ, ഹലോ സാർ. സാർ എൻ ഐ ആക്ട് പ്രകാരം സാർ പറഞ്ഞില്ലേ ഹോളിഡേ ഡിക്ലെയർ ചെയ്യണം? അതെ, ഹലോ. ആ പറഞ്ഞു പറഞ്ഞു സാർ. അപ്പൊ അതിൽ ആ ഡേറ്റ് പ്രീവിയസ് ഡേയിൽ ആയിരിക്കും എല്ലാം ഡ്യൂ ആവുന്നത്, അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് അതിലേക്ക് പോകാതിരുന്നത്, കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഫോറക്സ് പഠിക്കുമ്പം ഫെഡായ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, അവിടെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് പിന്നെ അല്ല, അവിടുത്തെ ഹോളിഡേ എന്ന് പറയുന്നത് നോൺ ഹോളിഡേ. അവിടെ ഈ LCയുടെ ഒക്കെ പ്രശ്നം വരുമ്പോൾ നോൺ ഹോളിഡേ, പിന്നെ സഡൻലി ഡിക്ലെയർഡ് ഹോളിഡേ. ഇതെന്ന് പറയുന്നത് 3 ദിവസം മുമ്പ് നമുക്ക് അറിയാമെങ്കിൽ ദാറ്റ് ഈസ് എ നോൺ ഹോളിഡേ ഇൻ ഫോറിൻ എക്സ്ചേഞ്ച്. ഇൻ ഫോറിൻ എക്സ്ചേഞ്ച് ഇഫ് എ ഹോളിഡേ ഇസ് നോൺ 3 days പ്രയർ ടു ദ day, then it is known as a non-holiday. ഇത് എൻ ഐ ആക്ട് അല്ല, ദിസ് ഇസ് ഫെഡായ് ഫോറിൻ എക്സ്ചേഞ്ച് ഡീലേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. സഡൻലി ഡിക്ലെയർഡ് ഹോളിഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസത്തിന് മുമ്പ് അറിയില്ലായിരുന്നു, അന്നോ അല്ലെ അതിന്റെ തലേദിവസമോ അറിയുന്നതാണ്. അപ്പൊ ഇവിടെ പിന്നെ എൻ ഐ ആക്ടിന്റെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇപ്പൊ ചോദിച്ചതുപോലെ
ഇപ്പൊ നാളെ നാളെ ഒരു ബില്ല് ഡ്യൂ ആണ്. നാളെ എന്ന് പറയുന്നത് 3/4/2021. സോ ഇന്ന് രാത്രിയിൽ ഒരു ഹോളിഡേ നാളത്തേക്ക് ഡിക്ലെയർ ചെയ്യുകയാണ് ഗവൺമെന്റ്. സെൻട്രൽ ആസ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉള്ളി ക്യാൻ ഡിക്ലെയർ ഹോളിഡേ ആസ് പെർ എൻ ഐ ആക്ട്. അപ്പൊ ഇന്ന് ഒരെണ്ണം ഇന്നൊരു പിന്നെ ഹോളിഡേ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇറ്റ് ഈസ് ഹോളിഡേ ഓൺ ടുമോറോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ കറക്റ്റ് ആണ്. ഈ 3/4 എന്ന് പറയുന്നത് അന്ന് ഡ്യൂ ആകുന്ന ബില്ലുകൾക്ക് എന്ത് സംഭവിക്കും? സോ അങ്ങനെയുള്ള ബില്ലുകൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലേക്ക് മാറും. അതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ ഐ ആക്ട് മെയിനായിട്ടും എൻ ഐ ആക്ട് അനുസരിച്ചിട്ടുള്ള ഹോളിഡേ ഡിക്ലെയർ ചെയ്യുന്നത്. ബിക്കോസ് അല്ലെങ്കിൽ നാളെ ഡ്യൂ ആകുന്ന ബില്ലുകൾ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും അത് ഇൻവാലിഡ് ആയി പോകും. അത് പിന്നെ കോടതി കൊണ്ടുപോയി കഴിഞ്ഞാലും റിജക്റ്റ് ആകും. കാരണം ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി, ഞാനിത് പറയുമ്പോഴത്തെ ഒത്തിരി എക്സ്പ്ലനേഷനിലേക്ക് പോകും, അതുകൊണ്ടാണ് ഞാനത് വിട്ടത്. ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഡിപ്പെൻഡിങ് അപ്പോൺ ദ എമൗണ്ട് ആൻഡ് ദ യുസൻസ് പീരീഡ്. ഓക്കെ, സോ ഈ 3/4 നമ്മൾ പിന്നെ നമ്മൾ 4/4, 5/4 വരുമ്പോഴത്തേക്കും ദി സ്റ്റാമ്പ് ഡ്യൂട്ടി റിക്വയർഡ് വിൽ ബി ഡിഫറെന്റ് ബിക്കോസ് ദ യുസൻസ് പീരീഡ് ഈസ് ചേഞ്ചിങ്. സോ അത് അങ്ങനെ വരുമ്പം അത് വെച്ചിട്ട് റിട്ടേൺ ആകാൻ പാടില്ല. അതുകൊണ്ടാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ചിട്ടുള്ള ഹോളിഡേ ഡിക്ലെയർ ചെയ്യുന്നത്. സെക്ഷൻ 25 അനുസരിച്ചിട്ട് പ്രീവിയസ് ഡേ ആണ്, നമുക്ക് നോൺ ഹോളിഡേ ആണെങ്കിൽ. അതുകൊണ്ടാണ് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് ഡേ പ്രാക്ടിക്കലേക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ ഐ ആക്ട് അനുസരിച്ചിട്ട് ഹോളിഡേ ഡിക്ലെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് പോവാം. അടുത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു 45A. എൻ ഐ ആക്ടിലെ 45A എന്ന് പറയുന്ന സെക്ഷൻ കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെക്കിലേക്ക് പോവാം. എൻ ഐ ആക്ടിലെ സെക്ഷൻ 45A എന്ന് പറയുന്നത് ഇത് സാധാരണ ഗതിയിൽ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കുമ്പം നിങ്ങളല്ല പല ആൾക്കാരും പല ആൻസർ പറയുന്നതാണ്. 45A പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബിൽ ക്യാൻ ബി ഡിമാൻഡ് ബൈ ഹോൾഡർ. ഇതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ല. രണ്ട് എക്സാമ്പിൾ പറയാം. ഒന്ന്, നിങ്ങളുടെ ബാങ്കില് മിസ്റ്റർ എന്ന് പറയുന്ന ആള് 100,000 രൂപ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഡ്രോയർ എന്ന് പറയുന്നത് മിസ്റ്റർ ബി ആണ്. നിങ്ങളുടെ ബാങ്കിൽ വെച്ച് ഈ ഒരു ചെക്ക് നഷ്ടപ്പെട്ടു. അപ്പോ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വേണം. ഈ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനായിട്ട് ബാങ്ക് നേരെ ബിയുടെ അടുത്തോട്ട് പോവാണ്. ബി എന്ന് പറയുന്ന ആളിന് ഇതിപ്പോ സപ്പോസ് ഇത് പിന്നെ SBIയിലാണ് മിസ്റ്റർ ബി എയ്ക്ക് അക്കൗണ്ട്, ഇയാൾക്ക് കാനറ ബാങ്കിലാണ് അക്കൗണ്ട് മിസ്റ്റർ ബി. സോ SBI ഈ ഒരു ചെക്ക് 1,00,000 നഷ്ടപ്പെട്ടതുകൊണ്ട് SBI ഈസ് ഡിമാൻഡിങ് മിസ്റ്റർ ബി ടു ഇഷ്യൂ എ ഡ്യൂപ്ലിക്കേറ്റ്. ഇപ്പൊ ബിക്ക് ഇഷ്യൂ ചെയ്യാ ബിക്ക് പറയാൻ പറ്റുമോ ഞാൻ എയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ അല്ല നിങ്ങൾക്ക് തരില്ല എന്ത് പറയുന്നു? നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമോ നിങ്ങളുടെ ബാങ്കിൽ ഏത് സംഭവിച്ചെങ്കിൽ? ആരെല്ലാം പറയാമോ? സാർ ക്ലിയർ ആയില്ല സാർ. നിങ്ങളുടെ ബാങ്കിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ നിങ്ങൾക്ക് ആർക്കെല്ലാം? നമ്മുടെ ബാങ്കില് ഒരു ചെക്ക് ഒരാൾ കളക്ഷൻ വേണ്ടി തന്നു മിസ്റ്റർ എ. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്നുകൂടെ, നിങ്ങളുടെ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. ആ ആളിന് വേറെ ഒരു ബാങ്കില് ഒരു ആള് അക്കൗണ്ടുള്ള ഒരാൾ 100,000 രൂപയുടെ ഒരു ചെക്ക് തന്നു. നിങ്ങൾക്ക് അത് ക്ലിയറിംഗിൽ പ്രസന്റ് ചെയ്യാൻ ചെക്ക് ട്രങ്കേഷൻ വഴി പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബാങ്കിൽ കൊണ്ട് തന്നു. പക്ഷെ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് മിസ്പ്ലേസ് ആയിപ്പോയി. നിങ്ങൾ മിസ്റ്റർ എയോട് പറഞ്ഞ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടു തരാനായിട്ട് പറഞ്ഞപ്പോ മിസ്റ്റർ എ പറഞ്ഞ എനിക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചോ. അങ്ങനെയാണെങ്കിൽ ആ ബാങ്ക് നിങ്ങള് ഈ പിന്നെ ഡ്രോയറായ മിസ്റ്റർ ബിയെ അപ്രോച്ച് ചെയ്യുന്നു. നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് ഡയറക്റ്റ് ആയിട്ട് മേടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ ബിക്ക് ഡിനൈ ചെയ്യാൻ പറ്റുമോ? ഇതാണ് ക്വസ്റ്റ്യൻ.
അതാണ് സെക്ഷൻ 45 എന്ന് പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ബിൽ ക്യാൻ ബി ഡിമാൻഡ് ബൈ ദ ഹോൾഡർ. നമ്മുടെ ആയിരുന്നത് ഇരുന്നിരുന്ന് അല്ലേ. സോ ദ ഡ്രോയർ ഈസ് ബൗണ്ട് ടു ഗിവ് എ ഡ്യൂപ്ലിക്കേറ്റ്. ഓൺലി തിങ് ഹി മേ ബി ഡിമാൻഡിങ് ആൻഡ് ഇൻഡെംനിറ്റി ലെറ്റർ. ഹി മേ ബി ഡിമാൻഡിങ് ആൻഡ് ഇൻഡെംനിറ്റി ലെറ്റർ. വേറൊരു ക്വസ്റ്റ്യൻ, എ പർച്ചേസ്ഡ് ഒരു ഡ്രാഫ്റ്റ്, എ പർച്ചേസ്ഡ് വൺ ഡ്രാഫ്റ്റ്, പർച്ചേസ്ഡ് എ ഡ്രാഫ്റ്റ് ഫോർ റുപ്പീസ് 1 lakh ഫ്രം യുവർ ബ്രാഞ്ച് ഇൻ ഫേവർ ഓഫ് B. Then A handed over to B. From B it is lost. A draft nashtapettu. Now B is demanding a duplicate from your branch. Can you issue? B A can request for the duplicate one. ഞാൻ എ എ നമ്മുടെ പിക്ചറിൽ ഇല്ല, ഞാൻ എ യുടെ കാര്യം പറഞ്ഞിട്ടില്ല. എ പർച്ചേസ് ചെയ്തു, ബിക്ക് കൊടുത്തു, ബി യുടെ നഷ്ടപ്പെട്ടു. ബി ഈസ് കമ്മിങ് ടു യു ഫോർ എ ഡ്യൂപ്ലിക്കേറ്റ്. വെദർ യു വിൽ ഇഷ്യൂ എ ഡ്യൂപ്ലിക്കേറ്റ് ഓർ നോട്ട്? നോ. നീ കഴിച്ചോ? അവിടെ നിന്ന് കഴിച്ചോ? ഞാനും കല്യാണി അല്ലേ ഇവിടെ കഴിക്കാം. എനിക്ക് ഏത്തപ്പഴേ എടുക്കണം, കുറച്ച് കഴിഞ്ഞ് എനിക്ക് കഴിക്കണം. കഴിച്ചോ? വയറ് നിറഞ്ഞിരിക്കണം. നല്ല പേനിക്കില്ല. ഓക്കെ, സോ ഞാനിപ്പോ പറഞ്ഞെന്താണ്, സെക്ഷൻ 45 എ അനുസരിച്ചിട്ട് ഹോൾഡർ ആയിട്ടുള്ള ഒരാള് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. സോ ഇവിടെ ബി വന്നിട്ട് നിങ്ങളുടെ അടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ക്യാൻ ടേക്ക് ആൻ ഇൻഡെംനിറ്റി, ബട്ട് യു ആർ ബൗണ്ട് ടു ഇഷ്യൂ ദ ഡ്യൂപ്ലിക്കേറ്റ് ടു മിസ്റ്റർ ബി. So, a purchaser as well as the payee can demand a duplicate deed. A purchaser as well as payee. So, NIA Act അനുസരിച്ചിട്ട് ഏതൊരാൾക്കും, ഈവൻ ഇഫ് പിന്നെ ആ പേയ് എന്ന് പറയുന്ന ആൾ എൻഡോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ആളിനും, പക്ഷെ ആർ ബി ഐ പറഞ്ഞിട്ടുണ്ട് ഫോർ ദ ടൈം ബീയിങ് യു ക്യാൻ ഇഷ്യൂ ഡ്യൂപ്ലിക്കേറ്റ് ഡിഡി ടു ദ പർച്ചേസർ ആസ് വെൽ ആസ് ടു ദ പേയി, ബട്ട് യു ക്യാൻ ഒപ്റ്റെയിൻ എ ആൻ ഇൻഡെംനിറ്റി ലെറ്റർ. യു ക്യാൻ ഒപ്റ്റെയിൻ ആൻ ഇൻഡെംനിറ്റി ലെറ്റർ. So you have to issue if it is demanded. Now we will be coming to check. Check defined cheyirikkunnathu section 6 ilana. Section 6 il defined cheyirikkunna check is a bill of exchange drawn on a specified banker and not expressed to be payable otherwise than on demand. Adana ende. So it is a bill of exchange. ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമ്മൾ എന്തെല്ലാം പറഞ്ഞോ ആ കാര്യങ്ങളെല്ലാം ചെക്കിന് ആപ്ലിക്കബിൾ ആണ്. നമ്മൾ ആദ്യം പ്രൊമിസറി നോട്ട് എന്താണ്, ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്താണെന്ന് പറഞ്ഞപ്പോൾ ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി നമ്മൾ എന്തെല്ലാം പറഞ്ഞു. ഓൾ ദാറ്റ് ഈസ് ആപ്ലിക്കബിൾ ഫോർ എ ചെക്ക്. സോ ചെക്ക് ഈസ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച്. പക്ഷെ അവിടെ ഒറ്റ ഒരു വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡ്രോയി ഓഫ് എ ചെക്ക് ഈസ് ഓൾവേസ് എ ബാങ്ക്. ദാറ്റ് ഈസ് ചെക്ക് ഇസ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ഓൺ എ സ്പെസിഫൈഡ് ബാങ്കർ. സോ അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഡ്രോയി ഓഫ് എ ചെക്ക് ഈസ് ഓൾവേസ് എ ബാങ്ക്. ഡ്രോയി ഓഫ് എ ചെക്ക് ഈസ് ഓൾവേസ് എ ബാങ്ക് ആൻഡ് നോട്ട് എക്സ്പ്രസ് ടു ബി പേയബിൾ അതർവൈസ് ദാൻ ഓൺ ഡിമാൻഡ്. ഞാനൊരു ചെക്ക് എഴുതി എൻ്റെ പോക്കറ്റ് വെച്ചാൽ ആ ചെക്കിൻ്റെ പേയ്മെന്റ് നിങ്ങൾ തരില്ല, അല്ലെങ്കിൽ ഒരു ബാങ്കർ തരില്ല. ഐ ഹാവ് ടു കം ടു യു ആൻഡ് ഡിമാൻഡ് ദ പേയ്മെന്റ്. ഇറ്റ് ഈസ് നോട്ട് എക്സ്പ്രസ് ടു ബി പേബിൾ അതർവൈസ് ദാൻ ഓൺ ഡിമാൻഡ്. സോ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഇറ്റ് ഈസ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ഓൺ എ സ്പെസിഫൈഡ് ബാങ്കർ ആൻഡ് നോട്ട് എക്സ്പ്രസ് ടു ബി പേബിൾ അതർവൈസ് ദാൻ ഓൺ ഡിമാൻഡ്. ഇവിടെയാണ്, അതാണ് ഡെഫിനിഷൻ. പക്ഷെ അവിടെ നിങ്ങൾ ഈ 6A യും 6B യും ഇത് ചില പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇതെന്ന് പറയുന്നത് ഇലക്ട്രോണിക് ചെക്സിനെ പറ്റിയും ഇത് ട്രങ്കേറ്റഡ് ചെക്കിന് അതിനെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ ആണ്. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കും 6A ആണോ 6B ആണോ ഈ ട്രങ്കേറ്റഡ് ചെക്ക്.
സെക്ഷൻ സിക്സ് എന്ന് പറയുന്നത് ചെക്കേ ഡിഫൈൻ ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് പിന്നെ താഴെ പറയുന്നുണ്ട് സിക്സ് എയിലും ബിയിലും എന്താണ് ഒരു ട്രങ്കേറ്റഡ് ഇൻസ്ട്രുമെന്റ്, എന്താണ് ഒരു ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റ്, ഇത് രണ്ടും ഫിസിക്കൽ ചെക്കായിട്ട് ട്രീറ്റ് ചെയ്യണമെന്ന് എൻ ഐ ആക്ടില് പറയുന്നുണ്ട്. എൻ ഐ ആക്ട് സിക്സ് എ ബി. നമുക്കിനിയിപ്പം ഒരു ചെക്ക് പേ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദാറ്റ് ഈസ് പേയിങ് ബാങ്കർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ആദ്യം നമുക്ക് സെക്ഷൻ 18 പഠിക്കുമ്പം ഒന്ന് വേർഡ്സ് ആൻഡ് ഫിഗർ ഡിഫേഴ്സ്. ഒരു ചെക്ക് പേയ്മെന്റിന് വേണ്ടി വന്നു, ഇവിടെ ഇരിക്കുന്ന എമൗണ്ട് റുപ്പീസ് 10,000 ഉള്ളി, ഇവിടെ റുപ്പീസ് 1,000. ഇപ്പൊ സെക്ഷൻ 18 ഓഫ് എൻ ഐ ആക്ട് പറയുന്നത്, സെക്ഷൻ 18 ഓഫ് എൻ ഐ ആക്ടിൽ പറയുന്നത്, ഇഫ് ദ വേർഡ്സ് ആൻഡ് ഫിഗർ ഇൻ എ ചെക്ക് ഡിഫേഴ്സ് യു ക്യാൻ ടേക്ക് ഓർ ട്രീറ്റ് ദ എമൗണ്ട് റിട്ടേൺ ഇൻ വേർഡ്സ് ആസ് ദ എമൗണ്ട് ഓഫ് ദ ഇൻസ്ട്രുമെന്റ്. സോ അതാണ് എൻ ഐ ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് പേ ചെയ്യണമെന്നല്ല, വേർഡ്സും ഫിഗറും ഡിഫർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വേർഡ്സിൽ എഴുതിയിരിക്കുന്ന എമൗണ്ട് ആ ഒരു ഇൻസ്ട്രുമെന്റിന്റെ എമൗണ്ട് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നോർമലി ഇൻ പ്രാക്ടീസ് ബാങ്കിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വി വിൽ റിട്ടേൺ ദ ചെക്ക്. ഇതാണ് പ്രാക്ടിക്കലി ആർ ബി ഐ. അതുകൊണ്ട് തന്നെയാണ് ചെക്ക് റിട്ടേൺ മെമ്മോയില് വളരെ ക്ലിയർ ആയിട്ട് ഒരു റീസൺ വെച്ചിരിക്കുന്നത്, എമൗണ്ട് ഇൻ വേർഡ്സ് ആൻഡ് ഫിഗർ ഡിഫേഴ്സ്. സോ വി ആർ റിട്ടേണിങ് when the amount and amount in words and figure is deferred. അടുത്തது ചെക്ക് പേയ്മെന്റുമായിട്ടുള്ള അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 20 ഓഫ് എൻ ഐ ആക്ട്. ഇവിടെ പറയുന്നത് what is an inchoate instrument. ഇത് ഈ സെക്ഷൻ തന്നെ പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്, പ്രൊമോഷൻ പരീക്ഷകൾക്കൊക്കെ. സെക്ഷൻ 20 എന്താണ് ഡീൽ ചെയ്യുന്നത്? ഇറ്റ് ഈസ് ഡീലിംഗ് വിത്ത് ഇൻകോയറ്റ് ഇൻസ്ട്രുമെന്റ്. ഇൻകോയറ്റ് മീൻസ് ഇൻകംപ്ലീറ്റ് ഇൻസ്ട്രുമെന്റ്. ഇൻകോയറ്റ് മീൻസ് ഇൻകംപ്ലീറ്റ് ഇൻസ്ട്രുമെന്റ്. സോ സെക്ഷൻ 20 അനുസരിച്ചിട്ട് ഇൻകോയറ്റ് ഇൻസ്ട്രുമെന്റിനെ പറ്റിയാണ് അത് പറയുന്നത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനി ഹോൾഡർ ക്യാൻ കംപ്ലീറ്റ് ആൻ ഇൻകോയറ്റ് ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന ആൾ ഡ്രോ ചെയ്തു, വെറുതെ ചെക്ക് സൈൻ ചെയ്ത് വിട്ടു കഴിഞ്ഞു, ബാക്കി എല്ലാ ഫീൽഡുകളും ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. ഡേറ്റ് പേയ് പിന്നെ എമൗണ്ട്, ഡേ പേയ് ഡേറ്റ് പേയ് എമൗണ്ട് ഇതെല്ലാം ബ്ലാങ്ക് ആയിട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കിലെ സെക്ഷൻ 20 പറയുന്നത് എനി ഹോൾഡർ ക്യാൻ കംപ്ലീറ്റ് ഇറ്റ്. Any holder other than the signature, all other part can be completed by any holder. അതുകൊണ്ട് തന്നെയാണ് പല ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്, ഒരു മൈനർ വന്നിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഡേറ്റ് ഇല്ലായിരുന്നു അത് ഡേറ്റ് ഇട്ട് തന്നു, അല്ലെ എമൗണ്ട് ഇല്ലായിരുന്നു എമൗണ്ട് എഴുതി തന്നു, അങ്ങനെയാണ് നമുക്ക് പേ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, as per section 20 we can make payment of a inchoate or incomplete instrument which is completed by the person who is bringing the instrument. Sir, ഞങ്ങൾക്ക് മൈനർക്ക് പേ ചെയ്യാൻ പറ്റും? മൈനർക്ക് പേ ചെയ്യാൻ പറ്റും. ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, സെക്ഷൻ 26 പറയുന്നത് മൈനറെ പറ്റിയും കൂടെ പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അതിനകത്ത്. അതിനകത്ത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെക്ഷൻ മൈനറാണ്. Minor can draw, endorse, negotiate negotiable instruments binding to all parties not to himself. ഒരു മൈനർക്ക് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ഡ്രോ ചെയ്യാം, എൻഡോഴ്സ് ചെയ്യാം, നെഗോഷിയേറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ബട്ട് ഹി വിൽ നോട്ട് ബി ഹെൽഡ് റെസ്പോൺസിബിൾ. വി കനോട്ട് മേക്ക് ഹിം ലയബിൾ. ദാറ്റ് ഈസ്
He can draw, negotiate, endorse, negotiable instrument, binding to all parties. If you have 5 people come, then the rest of the 4 people will be liable. But minor will not be liable. That is section 26. So minor, that section you can learn. Section 26 is written. Minor can draw, negotiate, endorse, negotiable instrument, binding to all parties, not to himself. Okay. So minor drawer checked a drawer up a complaint and gone to Varianangle and the chaser ripping in a minor young page the way. Pa check in a yan in Yandarvilla the Penapoya check on the Kabarianang and the Jaya. Although I'm going to prove the code of the bottom. An act and search it if it is a bare instrument, the person coming with the bank, bank will get protection if it is paid. Namaka a payment in due course on angle. I'm going to section 10 particular on that. If it is a payment in due course. Definitely, payment in due course anengil thirchayittum namukku protection kittum. Namukku arillalo minor kodutho endanu nallathu. So section 10 anusarichittu vashe nammal appo section 10 anusarichittu aadyam adanga parayam adu kaiyittu namukku ini adutha section 10 endha parayunna payment in due course define cheyirikkana idu ningal padichu vache pattullu because in the branch നിങ്ങൾ ബാങ്കിൽ ജോയിൻ ചെയ്ത റിട്ടയർ ആവുന്നവരെ നമ്മൾ ചെക്ക് പേ ചെയ്യാറുണ്ട്. അപ്പൊ ചെക്ക് പേ ചെയ്യുമ്പം പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. ആ പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ് എന്ന് പറയുന്നത് സെക്ഷൻ ടെന്നില് ഡിഫൈൻ ചെയ്തിരിക്കുന്ന പേയ്മെന്റ് മെയ്ഡ് ഇൻ അക്കോർഡൻസ് വിത്ത് ദ അപ്പാരന്റ് ടെനർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ് in good faith and without negligence to any person in possession thereof under circumstances which do not afford a reasonable ground to believe that he is not entitled to receive the amount mentioned therein. Payment of the amount mentioned therein. Idana section 10 of NA Act. Endana payment made in accordance with the apparent tenor of the instrument. Apparent tenor of the instrument in good faith and without negligence. നിങ്ങള് മൈനർക്ക് പേ ചെയ്യുമ്പോൾ ഇൻ ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ് ആയിരിക്കണം. ഇൻ ഗുഡ് ഫെയ്ത്ത് ആൻഡ് ഇത് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടി വരും. ഇത് കോടതിയിൽ പ്രൂവ് ചെയ്യേണ്ടി വരും. ഇൻ ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ് ആണ്. അതിനകത്ത് നമുക്ക് ഇന്ന രീതിയിലാണ് ഗുഡ് ഫെയ്ത്ത് ആണ് ഇന്ന രീതിയിലാണ് നെഗ്ലിജൻസ് പറയാൻ പറ്റില്ല. ദാറ്റ് വി ഹാവ് ടു പ്രൂവ് ദാറ്റ് വി ഹാവ് ആക്ടഡ് ഇൻ ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ്. അപ്പാരന്റ് ടെനർ എന്ന് പറയുന്നത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 100,000 രൂപ എഴുതിയിട്ടുണ്ട് 10,000,000 കൊടുത്തു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് നോട്ട് എ പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ്. സോ വാട്ട് ഈസ് റിട്ടേൺ ഹിയർ മിസ്റ്റർ എക്ക് കൊടുക്കാൻ പറഞ്ഞു ഓർ ഓർഡർ മിസ്റ്റർ ബിക്ക് എൻഡോഴ്സ്മെന്റ് ഇല്ല കൊടുത്തു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് നോട്ട് എ പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ്. സോ ആസ് പെർ ദി അപ്പാരന്റ് ടെനർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ് ഇൻ ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ് ടു എനി പേഴ്സൺ ഇൻ പൊസഷൻ ദെയർ ഓഫ് ഇവിടെ മൈനറിനോ മേജറിനോ ഒന്നും പറയുന്നില്ല. ഇൻ ഗുഡ് ഫെയ്ത്ത് and without negligence to any person in possession thereof under circumstances which do not afford a reasonable ground to believe that he is not entitled to receive the payment. ഇതൊക്കെ നമ്മള് ബാങ്കിൽ പേ ചെയ്യുമ്പോൾ നമ്മളൊരു പേയിങ് ബാങ്കർ ആയിട്ട് ആക്ട് ചെയ്യുമ്പം നമ്മൾ പേയ്മെന്റ് നടത്തുമ്പം ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ് ഹീസ് പിന്നെ ആ വന്നിരിക്കുന്ന ആള് ഇത് ഈ ഒരു എമൗണ്ട് റിസീവ് ചെയ്യാനായിട്ട് ഹീസ് നോട്ട് എൻറ്റൈറ്റിൽ ടു റിസീവ് എന്നുള്ള ബോധ്യം നമുക്ക് ഏതെങ്കിലും രീതിയിൽ വന്നാൽ സംശയം നമുക്ക് വന്നാൽ അവിടെ നമ്മൾ പേയ്മെന്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് ഇന്ന രീതിയിൽ നിന്നുള്ള അത് സർക്കംസ്റ്റാൻസ് ഡിഫേഴ്സ്. അപ്പൊ അത് നമുക്ക് കറക്റ്റ് ആയിട്ട് അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ ഒന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് ഇതാണ് ഇൻ ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ്. അവിടെ അതിനകത്ത് വരുന്ന ആള് നിങ്ങൾക്ക് ചെക്ക് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിരിക്കണം. ഇനിയിപ്പോ നമുക്ക് ആ ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ് എന്നുള്ളത് എൻ എ ആക്ടിന്റെ പരിധിയിൽ വരുന്ന അനുസരിച്ചിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് ചെക്ക് ബെയറർ ആണോ ഓർഡർ ആണോ നമ്മൾ നോക്കും. ബെയറർ ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ സെക്ഷൻ 85(2)ല് പറയുന്നുണ്ട് ഇഫ് ദ പേയ്മെന്റ് ഇസ് ഇൻ ഡ്യൂ കോഴ്സ് then you will get protection. When you are paying a bearer instrument, bearer check,
ഇഫ് ദ പേയ്മെന്റ് ഇസ് ഇൻ ഡ്യൂ കോഴ്സ്, ഇപ്പൊ നമ്മൾ പേയ്മെന്റ് ഡ്യൂ കോഴ്സ് സെക്ഷൻ പഠിച്ചിരിക്കണം. വിത്തൗട്ട് നെഗ്ലിജൻസ് ആയിരിക്കണം, ഗുഡ് ഫെയ്ത്ത് ആൻഡ് വിത്തൗട്ട് നെഗ്ലിജൻസ് ആയിരിക്കണം. ആ ചെക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് പേയ്മെന്റ് നടത്തുന്നത്, പിന്നെ ഒരു എമൗണ്ട് കിട്ടാനായിട്ടുള്ള റൈറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല. സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെന്റ് നടത്തിയാൽ ഇറ്റ് വിൽ നോട്ട് ബി എ പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ്. അതൊക്കെ നമുക്ക് ഓരോ കേസ് ടു കേസ് മാത്രമേ അതിന് അതിലെ അതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. സോ സെക്ഷൻ 84. അടുത്ത പറയണമെന്ന് വെച്ചാൽ ഓർഡർ ഇൻസ്ട്രുമെന്റ് സെക്ഷൻ 85(1) അനുസരിച്ചിട്ട് ഓർഡർ ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ ദ പേയ്മെന്റ് ഷുഡ് ബി ഇൻ ഗുഡ് ഫെയ്ത്ത് വിത്തൗട്ട് നെഗ്ലിജൻസ് ആകണമെങ്കിൽ വി ഹാവ് ടു ഒബ്ടെയിൻ ദ ഐ ഡി പ്രൂഫ്. ഇവിടെ വന്നിരിക്കുന്ന ആള് ആണ് ഈ ഒരു പേയി എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐ ഡി പ്രൂഫ് വാങ്ങിച്ച് പേയ്മെന്റ് നടത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അല്ലാതെ ആരെങ്കിലും വന്നു കഴിഞ്ഞ് ഞാൻ മിസ്റ്റർ എ ആണെന്ന് പറഞ്ഞിട്ട് ചെക്ക് തന്നു മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ ആൾ എ ആണെന്നുള്ളത് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം വരണം. അപ്പൊ അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി എ നെഗ്ലിജൻസ്. അതേസമയം നിങ്ങൾ പ്രിക്കോഷൻ എടുത്തു, യു ഹാവ് ഒബ്ടെയിൻഡ് ദ ഐ ഡി പ്രൂഫ് ഓഫ് ദാറ്റ് പേഴ്സൺ, യു ആർ സെൽഫ് സാറ്റിസ്ഫൈഡ് ദാറ്റ് ഹി ഈസ് ദ ജെനുവിൻ പേഴ്സൺ ഹൂ ഈസ് എൻറ്റൈറ്റിൽ ടു റിസീവ് ദ പേയ്മെന്റ് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരുന്ന രീതിയിലുള്ള എന്തെല്ലാം ചെയ്യണോ അതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. സോ അതാണ് ഒരു ബെയർ ഇൻസ്ട്രുമെന്റ് അല്ലെങ്കിൽ ഓർഡർ ഇൻസ്ട്രുമെന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളത്. നമുക്ക് ഓരോരോ സിറ്റുവേഷൻ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ എമൗണ്ട് വേർഡ്സ് ഇൻ ആൻഡ് ഫിഗേഴ്സ് മാറിക്കഴിഞ്ഞാൽ അത് അപ്പാരന്റ് ടെനറിൽ വരുന്നതാണ് അല്ലേ. ആസ് പർ ദി അപ്പാരന്റ് ടെനർ എന്ന് പറയുമ്പോൾ ദി നമ്മൾ പിന്നെ ഡെഫിനേഷൻ പഠിച്ചപ്പോൾ ദി എമൗണ്ട് മസ്റ്റ് ബി സെർട്ടൻ. അവിടെ പക്ഷേ രണ്ട് എമൗണ്ട് വരാൻ പാടില്ല, സെർട്ടൻ ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കണം അത് നമുക്ക് പേ ചെയ്യാനായിട്ട്. പിന്നെ സെക്ഷൻ 18 പറയുന്നുണ്ടെങ്കിൽ തന്നെ ഇൻ പ്രാക്ടീസ് വി ആർ നോട്ട് മേക്കിംഗ് ദ പേയ്മെന്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ് മെറ്റീരിയൽ ആൾട്ടറേഷൻ. മെറ്റീരിയൽ ഓൾട്ടറേഷൻ എന്ന് പറയുന്ന ഓൾട്ടറേഷൻസ് ഏതൊക്കെയാണ്? മെറ്റീരിയൽ പാർട്ട് വരുന്ന ഡേറ്റ്, പേയ്സ് നെയിം, എമൗണ്ട്, ഇതാണ് ഒരു ചെക്ക് എഴുതുമ്പോൾ ഉള്ള മെയിൻ ആയിട്ടുള്ള മൂന്ന്. പിന്നെ സിഗ്നേച്ചർ, ഈ മൂന്നെണ്ണമാണ് ഇവിടെ വരുന്ന മെറ്റീരിയൽ. ഇവിടെ എവിടെയെങ്കിലും ഓൾട്ടറേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ സെക്ഷൻ 87 അനുസരിച്ചിട്ട് ഇറ്റ് ഈസ് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ, ഇറ്റ് വിൽ ബിക്കം ഇൻവാലിഡ്. രണ്ട്, നമ്മൾ നോക്കുന്ന എന്താണ് മെറ്റീരിയൽ ഓൾട്ടറേഷൻ? ഓപ്പണിംഗ് ഓഫ് ക്രോസിംഗ്, ഓപ്പണിംഗ് ഓർ ക്യാൻസലിംഗ് എ ക്രോസിംഗ്. സോ ദിസ് ഇസ് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ. മൂന്ന്, കൺവേർഷൻ ഓഫ് ഓർഡർ ഇൻടു ബെയറർ. ഒരു ഇൻസ്ട്രുമെന്റ് ഓർഡർ ഇൻസ്ട്രുമെന്റ് ആയിരുന്നു, അതൊരാൾ വെട്ടിയിട്ട് അത് ബെയറർ എന്ന് എഴുതി കഴിഞ്ഞാൽ ദാറ്റ് ഈസ് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും പിന്നെ മെറ്റീരിയൽ ഓൾട്ടറേഷൻ വരുന്ന ഡേറ്റിലെ കറക്ഷൻ, പേജ് നെയിമിലെ കറക്ഷൻ, എമൗണ്ടിലെ കറക്ഷൻ, പിന്നെ ഈ ക്രോസിംഗ് ഉണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യുക അല്ലെ ഓപ്പൺ ചെയ്യുക, കൺവേർഷൻ ഓഫ് ഓർഡർ ഇൻ ടു ബെയറർ. അപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ മെറ്റീരിയൽ ഓൾട്ടറേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓതന്റിക്കേഷൻ എടുത്തുകൊണ്ട് പേയ്മെന്റ് നടത്താറുണ്ട്. അത് നമ്മൾ പിന്നെ നമ്മുടെ ആ ഒരു കസ്റ്റമറെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യാറുണ്ട്. ഡ്രോയർ എന്ന് പറയുന്ന ചെക്കിന്റെ ഡ്രോയർ എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ട് ഹോൾഡർ ആണ്. അപ്പോൾ ഡ്രോയറുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിൽ ടേക്ക് ദി ഓതന്റിക്കേഷൻ. ഓതന്റിക്കേഷൻ മീൻസ് റാറ്റിഫിക്കേഷൻ ഓഫ് എനി കറക്ഷൻ ഫോർ എനി ഓൾട്ടറേഷൻ ബൈ ദ അക്കൗണ്ട് ഹോൾഡർ ബൈ പുട്ടിംഗ് ഹിസ് ഫുൾ സിഗ്നേച്ചർ, ദാറ്റ് ഈസ് ഓതന്റിക്കേഷൻ. സോ മെറ്റീരിയൽ ഓൾട്ടറേഷൻ എന്ന് പറയുന്നത് ഇതെല്ലാമാണ്. പക്ഷേ ചില ഓൾട്ടറേഷൻസ് പിന്നെയും വരും, അതൊന്നും മെറ്റീരിയൽ ഓൾട്ടറേഷൻ ആകത്തില്ല. ഒന്ന്, നമ്മൾ മുമ്പേ കണ്ടു കംപ്ലീഷൻ ഓഫ് ഇൻകോയറ്റ് ഇൻസ്ട്രുമെന്റ്. ഒരു ഇൻസ്ട്രുമെന്റ് ഇൻകംപ്ലീറ്റ് ആയിരുന്നു, അതൊരാൾ കംപ്ലീറ്റ് ചെയ്യുന്നു, ഇറ്റ് ഈസ് നോട്ട് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ. രണ്ട്, ക്രോസിംഗ് ഓഫ് ആൻ അൺക്രോസ്ഡ് ചെക്ക്. ഒരു ക്രോസിംഗ് ഇല്ലാത്ത ഒരു ചെക്ക് ക്രോസ് ചെയ്യുന്നു,
converting general crossing to special crossing. Conversion of general crossing to special crossing. Conversion of bearer to order. So ഇതൊന്നും മെറ്റീരിയൽ ഓൾട്ടറേഷൻ അല്ല ഒരു ഇൻകംപ്ലീറ്റ് ഇൻസ്ട്രുമെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു ദാറ്റ് ഈസ് നോട്ട് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ ക്രോസിംഗ് ഓഫ് ആൻ അൺക്രോസ്ഡ് ചെക്ക് ഒരു ക്രോസ് ചെയ്യാത്ത ഒരു ചെക്ക് ക്രോസ് ചെയ്യുന്നു അതൊരു മെറ്റീരിയൽ ഓൾട്ടറേഷൻ അല്ല കൺവേർട്ടിംഗ് ജനറൽ ക്രോസിംഗ് ഇൻ ടു സ്പെഷ്യൽ ക്രോസിംഗ് അതും മെറ്റീരിയൽ ഓൾട്ടറേഷൻ അല്ല കൺവേർഷൻ ഓഫ് ബെയറർ ഓർഡർ ഇൻ ടു ഓർഡർ ആക്കുക ബെയറർ എന്നുള്ളത് വെട്ടി ഓർഡർ ഇൻസ്ട്രുമെന്റ് ആക്കി കഴിഞ്ഞാൽ അതും ഒരു മെറ്റീരിയൽ ഓൾട്ടറേഷൻ അല്ല ഇത്രയും കാര്യങ്ങളാണ് നമ്മള് ക്രോസ്ഡ് ക്രോസ്ഡ് ചെക്ക് നമുക്ക് തിരിച്ച് മാറ്റാൻ പറ്റുമോ ഓർഡർ ചെയ്യാൻ പറ്റുമോ അല്ല ക്രോസിംഗ് ക്യാൻസൽ ചെയ്യാ അതാണോ ക്രോസിംഗ് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ അത് ഡ്രോയർക്കേ പറ്റുള്ളൂ ആർക്ക് വേണേ ക്രോസ് ചെയ്യാം പക്ഷെ ക്രോസിംഗ് ക്യാൻസൽ ചെയ്യാം ഇറ്റ് ഇസ് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ ദാറ്റ് ക്യാൻ ബി ഡൺ ബൈ ദ അക്കൗണ്ട് ഹോൾഡർ ഓർ ദ ഡ്രോയർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ് ഓൺലി അത് എങ്ങനെ ചെയ്യേണ്ടത് സർ ഇവിടെ ക്രോസിംഗ് ഇവിടെ എഴുതുക നമ്മൾ ക്യാൻസൽഡ് എഴുതിട്ട് ഇവിടെ ഒപ്പിടുക സോ ഇറ്റ് വിൽ ബി ക്യാൻസൽഡ് ക്രോസിംഗ് ഈസ് ക്യാൻസൽഡ് സർ ഈ ജനറൽ ക്രോസിംഗ് സ്പെഷ്യൽ ക്രോസിംഗ് ആക്കുന്നത് എങ്ങനെയാണ് സർ ഹലോ അതാ പറയുന്നത് ജനറൽ ക്രോസിംഗ് ഇതാണല്ലോ ഒരു ബാങ്കിന്റെ പേര് ഇപ്പം ജനറൽ ക്രോസിംഗ് ചെക്ക് നിങ്ങൾക്ക് വന്നു നിങ്ങൾ ക്ലിയറിംഗില് പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ബാങ്കിന്റെ സീൽ അടിക്കുന്നു ദാറ്റ് ഈസ് വി ആർ കൺവേർട്ടിംഗ് ജനറൽ ക്രോസിംഗ് ഇൻ ടു സ്പെഷ്യൽ ക്രോസിംഗ് അതല്ലെങ്കിൽ നമ്മുടെ ഇനി ഇപ്പം പിന്നെ ഒരു ഇൻസ്ട്രുമെന്റ് മിസ്റ്റർ എ കിട്ടി അത് ഇങ്ങനെ ജനറൽ ക്രോസ്ഡ് ആയിരുന്നു അദ്ദേഹം എഴുതുകയാണ് അക്കൗണ്ട് വിത്ത് എസ് ബി ഐ സോ ഒരു ബാങ്കിന്റെ പേര് വരുമ്പോൾ അത് സ്പെഷ്യൽ ക്രോസിംഗിലേക്ക് വരും സോ നൗ ഇറ്റ് ഈസ് ക്രോസ്ഡ് ടു ജനറൽ ക്രോസിംഗ് ടു സ്പെഷ്യൽ ക്രോസിംഗ് ഓക്കെ നമുക്കത് ജനറൽ ക്രോസിംഗ് എന്താണ് ക്രോസിംഗ് എന്നുള്ളതോട് എളുപ്പം നോക്കാം അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഡിസ്കഷൻ നടത്താം 123 ആണ് ജനറൽ ക്രോസിംഗ് 123 ജനറൽ ക്രോസിംഗ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്താണ് വേറെ ചെക്ക് ബെയേഴ്സ് അക്രോസ് ഹിസ് ഫേസ് വേറെ ചെക്ക് ബെയേഴ്സ് അക്രോസ് ഹിസ് ഫേസ് ടു പാരലൽ ട്രാൻസ്വേഴ്സ് ലൈൻസ് വേറെ ചെക്ക് ബെയേഴ്സ് അക്രോസ് ഹിസ് ഫേസ് അൻ അഡീഷൻ ഓഫ് വേർഡ്സ് ആൻഡ് കമ്പനി ഓർ എനി അബ്രിവിയേഷൻ ദെയർ ഓഫ് ബിറ്റ്വീൻ ടു പാരലൽ ട്രാൻസ്വേഴ്സ് ലൈൻ സോ വേറെ ചെക്ക് ബെയേഴ്സ് അക്രോസ് ഹിസ് ഫേസ് അൻ അഡീഷൻ ഓഫ് ദ വേർഡ്സ് and company or any abbreviation abbreviation parayumbo and co between two parallel transverse line or two parallel transverse lines simply with or without the words not negotiable that addition shall be deemed to be a crossing and the check shall be deemed to be crossed generally idana definition so where a check bears across his face an addition of the words and company or any abbreviation thereof between two parallel transverse line or two parallel transverse line without the words not negotiable that addition shall be deemed to be a crossing and the check shall be deemed to be crossing ibide account pay vannu kaniyalum that also will be treated as a general crossing idana general crossing and company rendu parallel transverse so ibide oru nirbandhamayittum venda oru sangathi ennu parneyal two parallel transverse line is a must for general crossing section 124 special crossing where a check bears across his face an addition of the name of a bank other than the drawee bank edoru bankilum edoru checkilum edu bank aanu issue cheyna aa bankinte perundavu വേറൊരു ബാങ്കിന്റെ പേര് ഇവിടെ വരുവാണ് കാനറ ബാങ്ക് ഓർ ഫെഡറൽ ബാങ്ക് ലിമിറ്റഡ് ഓർ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓർ ബാങ്ക് ഓഫ് ഇന്ത്യ സോ എനി പ
part of the check, if another bank's name is appearing on a check other than the drawee bank, check issuing bank, that addition shall be deemed to be a crossing and that check shall be deemed to be crossed specially. Appo ivide ethavum pradhanapetta anchinjal ivide this is not a must. രണ്ട് പല രണ്ട് ലൈൻ എന്ന് പറയുന്നത് സ്പെഷ്യൽ ക്രോസിംഗിന് ആവശ്യമില്ല. ഇതാണ് ഇത് തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ജനറൽ ക്രോസിംഗ് ഓൾവേസ് ദർ ഷുഡ് ബി ടു പാരലൽ ട്രാൻസ്വേഴ്സ് ലൈൻ, വിറ്റ് ഈസ് നോട്ട് റിക്വയർഡ് ഇൻ സ്പെഷ്യൽ ക്രോസിംഗ്. സ്പെഷ്യൽ ക്രോസിംഗ് മീൻസ് അഡീഷൻ ഓഫ് അനദർ ബാങ്ക്സ് നെയിം ഈസ് കമ്മിങ് ഹിയർ. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ജനറൽ ക്രോസിംഗ് എങ്ങനെ സ്പെഷ്യൽ ക്രോസിംഗ് ആക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഒരാളുടെ പേരിൽ ഇങ്ങനെ ഒരു ചെക്ക് കിട്ടി, അക്കൗണ്ട് പേ ഉള്ളി. സോ അദ്ദേഹത്തിന്റെ പേര് മിസ് ശ്രേയ എന്നാണ്. അപ്പൊ അങ്ങനെ എഴുതുകയാണ് അക്കൗണ്ട് വിത്ത് ബാങ്ക് ഓഫ് ബറോഡ, ദെൻ ഇറ്റ് ഈസ് ക്രോസ്ഡ് സ്പെഷ്യലി. സോ ഹി ഈസ് കൺവേർട്ടിങ് ജനറൽ ക്രോസിംഗ് ഇൻ ടു സ്പെഷ്യൽ ക്രോസിംഗ്. ഹി ഈസ് കൺവേർട്ടിങ് ജനറൽ വിച്ച് ഈസ് നോട്ട് എ മെറ്റീരിയൽ ആൾട്രേഷൻ. എങ്ങനെയാണ് പേയ്മെന്റ് നടത്തുന്നത്? അതിനകത്ത് പറയുന്നത് ജനറൽ ക്രോസ്ഡ് ആണെങ്കിൽ the amount should be paid to another bank, to a bank, another bank ennu parayanne to a bank. As idu valare sradhichirikkya, oru cross cheyirikkunna check engenaanu pay cheyyundathu ennil parayunnunde ennile section 120 general crossed check aanengil adu it should be paid to a bank only. Special crossed check aanengil it should be paid to the bank to whom it is crossed. So idana nammala etavadiyam oru paying banker nalla reethil nammal oratharum sradhikkendathu. Section 126 anusarichittu parayunnunde generally crossed check vannu kaniyal adu nammal oru bankine kodukkan paadullu. Nammude normal aayittulla language parna it cannot be paid across the counter. So crossed check cannot be paid across the counter, it can be paid to a bank only, it can be paid to a bank only. Special crossing aumbo it can be paid to another. Appa section 128 laana idinde പ്രൊട്ടക്ഷൻ. സോ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷൻ ആണ്. പ്രൊട്ടക്ഷൻ വൈൽ പേയിങ് എ ക്രോസ്ഡ് ചെക്ക്. പ്രൊട്ടക്ഷൻ അവൈലബിൾ ടു എ ബാങ്ക് പേയിങ് എ ക്രോസ്ഡ് ചെക്ക് സെക്ഷൻ 128. അപ്പൊ ഇത് ഇതനുസരിച്ചിട്ട് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ 126 നമ്മൾ പേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. സെക്ഷൻ 126 അനുസരിച്ചിട്ട് പേയ്മെന്റ് നടത്തിയെങ്കിൽ മാത്രമേ സെക്ഷൻ 128 അനുസരിച്ചിട്ട് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടത്തുള്ളൂ. ഇനി വേറെ ടൈപ്പ് ക്രോസിംഗ് 127 പറയുന്നതാണ് ഡബിൾ ക്രോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ചെക്കില് SBI എന്നുണ്ട്, SBIയുടെ ചെക്കാണ്, ഇവിടെ ബാങ്ക് ഓഫ് ബറോഡ എന്നുണ്ട്, ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുണ്ട്. സോ വേർ ദർ അപ്പിയേഴ്സ് മോർ ദാൻ വൺ ബാങ്ക്സ് നെയിം അതർ ദാൻ ദ ഡ്രോയി ബാങ്ക്, ദെൻ ഇറ്റ് ഈസ് ഡബിൾ ക്രോസിംഗ്. ഇപ്പൊ സെക്ഷൻ 127 പറഞ്ഞിരിക്കുന്നത് ഡബിൾ ക്രോസിംഗ് വന്നാൽ ആ ചെക്ക് നമ്മൾ പേ ചെയ്യാൻ പാടില്ല. നമ്മൾ എങ്ങനെയാണ് ദാറ്റ് വിൽ ബി റിട്ടേൺഡ് വിത്ത് ദ റീസൺ ക്രോസ്ഡ് ടു ബാങ്ക്സ്. ക്രോസ്ഡ് ടു ബാങ്ക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യും. ഇതിനൊരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് ഇഫ് ദ വൺ ബാങ്ക് ഈസ് ആക്ടിംഗ് ആസ് ഏജന്റ് ഫോർ കളക്ഷൻ, ഇൻ ദാറ്റ് കേസ് ഇഫ് വൺ ബാങ്ക് ഈസ് ആക്ടിംഗ് ആസ് agent for collection, in that case the amount can be paid to the second bank. So when there appear more than one bank's name in a check other than the drawee bank's name, that check is treated as only exception. Endanu vechal is one, if one bank is acting as agent for collection for the other bank, then that check can be paid. Adana section 127, 128 ലൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടാനൊക്കെ പറഞ്ഞിരിക്കുന്നത്. സോ ഇനിയിപ്പം ഈ ഒരു കാര്യം കൂടെ ഉള്ളൂ. സെക്ഷൻ 130 അനുസരിച്ചിട്ട്
നോട്ട് ഈ ഒരു ചെക്ക് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് അല്ലാതാവുകയാണ് പിന്നെ ചെക്ക് ഈസ് ക്രോസ്ഡ് നോട്ട് നെഗോഷ്യബിൾ ദാറ്റ് ഇൻസ്ട്രുമെന്റ് സീസസ് ടു ബി എ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആൻഡ് ഇറ്റ് കനോട്ട് ബി ട്രീറ്റഡ് ആസ് എ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആൻഡ് ഇറ്റ് കനോട്ട് ബി ഫർദർ നെഗോഷിയേറ്റഡ് ബട്ട് ഇറ്റ് ക്യാൻ ബി ഫർദർ ട്രാൻസ്ഫേർഡ് പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ് ബൈ ക്രോസിംഗ് നോട്ട് നെഗോഷ്യബിൾ ഓക്കെ കണക്ടിവിറ്റിയുടെ പ്രോബ്ലം ആയിരിക്കാം സോ വെൻ എ ചെക്ക് ഈസ് ക്രോസ്ഡ് നോട്ട് നെഗോഷ്യബിൾ ദെൻ ദറ്റ് ചെക്ക് സീസസ് ടു ബി എന്ന് വെച്ചാൽ അത് അവിടെ സ്റ്റോപ്പ് ആവുകയാണ് നെഗോഷ്യബിലിറ്റി ക്യാരക്ടർ ഇസ് സ്റ്റോപ്ഡ് ദെയർ But such checks can be further transferred, but it cannot be negotiated. So negotiability, transferability, there is a difference. That's why we transfer it. And negotiability characteristic is end. So not negotiable crossing, crossed check can be further transferred, but it cannot be further negotiated because the negotiability characteristic ends there. This is our check in the payment in a petty or കാര്യങ്ങൾ നമ്മൾ പഠിച്ചത് പിന്നെ സെക്ഷൻ 138 അനുസരിച്ചിട്ട് റിട്ടേൺ ആയാൽ ഇറ്റ് ഈസ് എ ക്രിമിനൽ ഓഫൻസ് സർ അതിന്റെ അതിന്റെ മീനിങ് എന്താ സർ ഫർദർ നെഗോഷ്യബിൾ എന്ന് വെച്ചാൽ ഫർദർ നെഗോഷ്യബിൾ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻകാഷൻ പറയാം ഇനിയിപ്പോ ഞാൻ ഒരു ഒരു മിനിറ്റ് കൂടെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇത് ഡിസ്കഷനിലേക്ക് വരാം ഓക്കെ ഒരു ഒരു മിനിറ്റ് സോ സെക്ഷൻ 138 അനുസരിച്ചിട്ട് നിങ്ങൾക്കറിയാം ഒരു ചെക്ക് റിട്ടേൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എല്ലാ ചെക്കുകളും അല്ല ഒരു ഡെറ്റ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതായിരിക്കും അത് പ്രൂവ് ചെയ്യണം ഒരു ഗിഫ്റ്റോ ഡൊണേഷനോ ഒന്നും കൊടുത്തിരിക്കുന്ന ചെക്ക് റിട്ടേൺ ആയാൽ നമുക്ക് ചെക്ക് റിട്ടേൺ കേസ് കൊടുക്കാൻ പറ്റുന്നില്ല അത് ക്രിമിനൽ കേസ് ആയിട്ട് എടുക്കത്തില്ല പക്ഷെ ഒരു ഡെറ്റ് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പേരിക്കുന്ന ഒരു ചെക്ക് റിട്ടേൺ ആയി കഴിഞ്ഞാൽ ഇറ്റ് ഇസ് എ ക്രിമിനൽ ഓഫൻസ് പിന്നെ അതിന്റെ സെക്ഷൻ 138 അനുസരിച്ചിട്ട് അതിന് കോടതിക്ക് 2 വർഷം വരെ ഇംപ്രിസൺമെന്റേജോ അല്ലെങ്കിൽ 2 times penalty. So the when a check is returned, court can then award imprisonment up to 2 years. Order imprisonment up to 2 years. For a check return again, that is the punishment. Where another imprisonment is 2 years. Then penalty or another twice. ഇരട്ടി എമൗണ്ട് തിരിച്ച് പേ ചെയ്യാനും പറയാം പക്ഷെ ഇത് എല്ലാത്തിലും ഇത് മാക്സിമം ആണ് 2 years ഇംപ്രിസൺമെന്റ് അതിനകത്തായിരിക്കും ഐദർ ഇംപ്രിസൺമെന്റ് ആൻഡ് പേയ്മെന്റ് ഓഫ് ദ മണി ഓർ ഐദർ ഓഫ് വൺ ഓൾസോ ക്യാൻ ബി അതായത് കോടതി തീരുമാനിക്കും പക്ഷെ കോടതിക്ക് മാക്സിമം 2 വർഷം വരെ പണിഷ്മെന്റോ ഇരട്ടി എമൗണ്ടോ പിന്നെ കൊടുക്കാനായിട്ട് പറയാം രണ്ടും കൂടെയും പറയാം ഏതെങ്കിലും ഒന്നും പറയാം ഇതാണ് സെക്ഷൻ 138 പറയുന്നത് സോ ഇതിന് വേണ്ടിയിട്ട് എവിഡൻസ് ആയിട്ട് കൊടുക്കുന്നതാണ് ബാങ്കിന്റെ റിട്ടേൺ മെമ്മോ അതേസമയം ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ചോ പ്രോമിസറി നോട്ടോ റിട്ടേൺ ആയി കഴിഞ്ഞാൽ അത് നോട്ടിംഗ് ആൻഡ് പ്രൊട്ടസ്റ്റ് എന്ന് പറയും ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് നടത്തിയാണ് നോട്ടിംഗ് ആൻഡ് പ്രൊട്ടസ്റ്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിൽ ചെക്ക് റിട്ടേൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നോട്ടിംഗ് ആൻഡ് പ്രൊട്ടസ്റ്റ് ആവശ്യമില്ല ബിക്കോസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന റിട്ടേൺ മെമ്മോ കോടതി അക്സെപ്റ്റ് ചെയ്യും വേറെസ് പ്രോമിസ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഓർ പ്രോമിസറി നോട്ട് റിട്ടേൺ ആയി കഴിഞ്ഞാൽ നോട്ടിംഗ് ഒരു നോട്ടറി പബ്ലിക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അഡ്വക്കേറ്റ് നോട്ടറി പബ്ലിക് ആ നോട്ടറി പബ്ലിക്ക് അത് നോട്ട് ചെയ്യും ആ ഒരു ഇൻസ്ട്രുമെന്റിലോ അല്ലെങ്കിൽ അതൊരു പേപ്പറിലോ നോട്ട് ചെയ്യും ഈ ഇൻസ്ട്രുമെന്റ് ഇന്ന ദിവസം റിട്ടേൺ ആയി ഫോർ നോൺ അക്സെപ്റ്റൻസ് ഓർ നോൺ പേയ്മെന്റ് ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിനാണ് നോട്ടറി പബ്ലിക് ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഓഫ് പ്രോമിസറി നോട്ടോ റിട്ടേൺ ആയെന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് സോ കുറേ കുറേ സെക്ഷനുകളെ കാര്യങ്ങളെല്ലാം പറഞ്ഞു പക്ഷെ അതിനകത്ത് കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനുകളുണ്ട് അതെല്ലാം നിങ്ങൾ പിന്നെ നന്നായിട്ട് മനസ്സിലാക്കുക സോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാർ മ്യൂട്ട് ആയിരുന്നു അല്ല ഞാൻ ആ ചെക്കിന്റെ കാര്യങ്ങള് പറഞ്ഞു പോയത് പിന്നെ എന്താ പറയാ നിങ്ങൾക്ക് ഇനിയിപ്പോ അതിനകത്ത് ഡിസ്കഷൻ വരുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം അപ്പം നമ്മൾ അതിന്റെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു പിന്നെ ക്രോസിംഗ് പിന്നെ പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ് എല്ലാം